கிளம்படா அபி வில்லேஜ் ஆபீஸ்ல உன்ன தேடி ஆட்கள் வருவாங்கல்ல நீ அங்க போ அதுன்னு பரவாயில்லப்பா கொஞ்ச நேரம் இருந்துட்டு போலாம் ஏய் முத்துனே ஆ கொஞ்சம் நில்லுங்க எங்க போறீங்க வேற இருக்குதாப்பா ஏய் மணி इवन ना स्कूल पोले ना उनके अत्तना वाटी सुले रखे इवन पढ़ी पन नरता दिंगे ना आधे कुन निर्णय सेलवा होता पा ये लाय अन्ना ले तानिया मुड़िया द आधे कुता वा दाका नेंगे पोंगे मणि इवन नाम पाद करे ओ बाड़ी बेटमा मणि போலாண்டா विशेष सारे आ यूनिवर्सिटी का साइट नोक ना कपड़े इधर नहीं आना पड़े अब वरान समय आई उन्न नोके सारे या ना वरुण सारे ओके मतलो अभी Changes only. अभी
दिखाई नहीं देता है क्या? हम बहुत देर से खड़ा इधर, हम लोग जाने के बाद तुम जा सकते हैं, ठीक है? चेटा मरे अदिनानी सोच बार अरे आओ विवर और लोरी पारे ने कहकर न बारे नहीं था एल्ला आपको शौचालय में डंगी नमन दिए ना पेट्रोल आड़ी करना वैले इंगेने वाहनम बोले करे ना आड़ी पी तीव्र गंजे ले लूं नमन पेट्रोल आड़ी चुकुंडे इरी करना ए, क्या है भाई तुम लोग अभी तक तैयार नहीं हुआ जल्दी जल्दी जाओ ओ भैया जल्दी जाओ अंगड़ चाड़ी केर भाई नहीं कर दिले केरो नेटा ना बा केर जल्दी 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 भाई आ जल्दी जल्दी इंगना नोडा भाई मारे तब ओन इल्लो പിന്നെ അടി ഒളിയാ ഞാൻ എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവില്ല അതുകൊണ്ട് ഒരു കുഴപ്പമില്ല നമുക്ക് ഒരു 12 പേരെ കുറവുണ്ട് 12 പേരോ ഏത് നമ്മുടെ പഴയ സൈറ്റിലേക്കാണോ പ്ലീസ് അത് കുഴപ്പമില്ല താനൊരു രണ്ട് ദിവസം കഴിഞ്ഞൊന്ന് വിളി ഞാൻ അപ്പോഴത്തേ നോക്കിയിട്ട് പറയാം ഓക്കെ ശരി ഹലോ എവിടായിരുന്നു രണ്ടു മൂന്ന് ദിവസം കാണാനില്ലായിരുന്നല്ലോ നാട്ടിലായിരുന്നു സാറേ അവിടെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു ഇങ്ങനെ തോന്നുന്ന പോലെ ഒന്നിച്ചു പോകാനാണ് നടക്കില്ല കേട്ടോ ഞാൻ വേറെ ആളെ നോക്കും ഇല്ല ഞാൻ മുടങ്ങാതെ വന്നോളാം അല്ല ഞാൻ വന്നോളാം നീ ആ കോളേജിന്റെ വാതിൽക്കൽ ചെന്ന് വായി നോക്കി നിൽക്കേ വയറ് നിറഞ്ഞോളൂ ഏയ് അതതിനൊന്നും അല്ല ചെല്ലേ ഓ ഇതേ വില അധികം ഇതൊക്കെ ഒന്നും വിലയില്ലേ ഞങ്ങൾ മൊത്തം നഷ്ടത്തിലെ വ്യാപാരം പണ്ടേ
അണ്ണേ, അബിക്ക് ഒരു ലെറ്റർ ഇരിക്കും, വില്ലെ ഓഫീസിലെ കാർത്തിക സാറെ കൊടുത്താങ്ക. என்னப்பா இது? இது நீ நோக்கு. கொட. ஓ, இது இங்கிலீஷா? என்ன இது நம்மே? அருந்ததி நோக்கி கொட. அப்பா, அபிக்கு அட்மிஷன் கிடைச்சாச்சு. எர்ணாவளம் மகாராஜாஸ்ல. டேய், அது கொடுடா. எதுக்கு நீ பாக்குற? அம்மா, நீ அபியை கூப்பிட்டு சொல்லு, அவ ரொம்ப சந்தோஷப்படுவாரு. நீ சீக்கிரம் போய் கூப்பிடுடி. போ அப்பா, நான் கூப்பிட்டு வரேன். அப்பா சாப்பிட இருக்குமா? பசிக்குது. சத்யம், பாட்டி தம்பி ஒன்னும் ஓ, என்ன என்ன அழுவாடு
அங்கெல்லாம் போய் படிக்கும்போது ரொம்ப செலவாயிடும். அது கேட்கும்போது ரொம்ப பயமா இருக்கு. நீ அதெல்லாம் நினைச்சு கவலைப்பட வேண்டாம். அதெல்லாம் எப்படியாவது நடந்து போயிடும். இவன் படிச்சு வலிய ஆளாயிட்டு வேணும் நமக்கு வட்டவடைய ஒன்று ரெடியாக்கி எடுக்க. വലിയ ആളുകളായിട്ടൊക്കെ കൂട്ടാമ്പോ നമ്മളൊന്നും മറക്കല്ലേ കേട്ടോടാ. പോടിയത്തി ദേച്ചവനെന്നെ വിളിച്ചു കേട്ടോ. ആഹാ പോടിയത്തി നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ വിളിക്കരുന്ന്. എടി കത്തി. ആ പോടാ. എടി കത്തി എന്നെ തൊടരുത്. ഞാൻ തൊട്ടില്ലല്ലോ വയലിലേക്ക് ആയിരിക്കുന്ന. പോടാ. അടി കൂടാതെ കഴിക്കടാ. എടി നിന്നെ കത്തി എന്ന് വിളിക്കുന്നേ നീ കത്തി ഒക്കെ നാളായണ്ടല്ല നിന്റെ വാക്കുകൾക്കെല്ലാം മൂർച്ചുള്ളതാണ്. காசப்பத்தெல்லாம் நீ கவலைப்பட வேணாமா அதெல்லாம் நான் பாத்துக்கிறேன் நீங்க சாப்பிடுமா நீ போலையா? இல்ல நான் போகல எனக்கு பஸ்ல இருந்தா வாங்க குழந்தை பக்கத்துல தான் இருக்கு குழந்தைக்கு வருமா அப்போ சாயங்காலம் பஸ்ல திரும்பி வந்தேன் அபி பேரும் ஏன் குழந்தை அந்த மாதிரி அப்படியே போயிட்டு வர பாட்டி போய் வராசா நீ நல்லபடியா வரும் என்ன இருக்கா அம்மா நீ போயிட்டு வர தைரியமா போய் வா நீ நல்ல வருவே சரி ஆ சரிடா நிறுத்து அப்ப சரி நீ போயிட்டு 12 மணி கழிஞ்சு நமஸ்காரம் നമസ്കാരം ഞങ്ങള് എറണാകുളം വരെ ഒന്ന് പോവുക അബിയെ കോളേജിൽ ചേർക്കണം ഞാൻ അറിഞ്ഞു എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വട്ടവടയിലേക്ക് ഒരു ശാസ്ത്രജ്ഞനെ തരുമെന്നല്ലേ അവൻ പറയുന്നത് അയ്യോ അത് ഞാൻ ഒരു ആഗ്രഹം പറഞ്ഞതേ ഉള്ളൂ നിന്റെ ആഗ്രഹമൊക്കെ നടക്കൂടെ ആ പിന്നെ അവിടെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി അവിടെ നമ്മുടെ ആളുകളൊക്കെ ഇഷ്ടം പോലെ എന്നാ ശരി ഞങ്ങൾ പോയിട്ട് Thank you.
താമസിക്കണ സാറേ, പുറത്തൊക്കെ ഒരുപാട് കാശാവത്തില്ലേ? ഏതായാലും ഹോസ്റ്റൽ ഇപ്പോഴൊന്നും തുറക്കാൻ കഴിയില്ല. അതിനിപ്പോ PWD അനുമതിയൊക്കെ വേണം. പുതിയ ബിൽഡിംഗ് വേണമെന്നാ അവര് പറയുന്നേ. അല്ലെങ്കിൽ തന്നെ ഒരുപാട് നൂലാമാലകളാ. അച്ഛൻ്റെ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതൊക്കെ ഞാൻ ശരിയാക്കോളാം. അഭിമന്യുന്റെ സ്ഥലം എവിടാന്നാ പറഞ്ഞേ? വട്ടവടയാ. ആ നോക്കാം, നമുക്ക് ശരിയാക്കാം. അപ്പോ ശരി സാർ. ആയിക്കോട്ടെ. ഓ ഒട്ടനവധി വിപ്ലവ സൂര്യന്മാർ രചിച്ച മഹത്തായ ഇതിഹാസങ്ങളുടെ ചരിത്രം പേറുന്നതാണ് മഹാരാജാസിന്റെ ഈ മണ്ണ്. അറിവിന്റെയും തിരിച്ചറിവിന്റെയും വെളിച്ചം നുകരുവാൻ 1000 പ്രതീക്ഷകളുമായി ഈ സമരഭൂമിയിലേക്ക് കടന്നുവന്ന പുത്തൻ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹോഷ്മളമായ സ്വാഗതം. ജ്വലിക്കുന്ന നക്ഷത്രങ്ങളായി നാളെ ഈ ലോകത്തെ മാറ്റിമറിക്കുവാനുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുവാനായി SFI എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് രക്തനക്ഷത്ര പങ്കിലമായ ഈ ശുഭ്രപതാക നെഞ്ചോട് ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഹൃദയാഭിവാദികൾ. എന്തു പറ്റിയതായിരുന്നു? ഞങ്ങൾ ഇത്തിരി ദൂരെ യാത്ര ചെയ്തിന്റെ ആയിരിക്കും സാറില്ല. ദൂരെ എന്ന് പറയുമ്പോ എവിടുന്ന? വട്ടവട. മൂന്നാറിന്ന് കൊറേ ദൂരെ. ഓ, ഇയാളുടെ പേരെന്താ? അഭിമന്യു. ഏതാ ഡിപ്പാർട്ട്മെന്റ്? കെമിസ്ട്രി. ഓക്കെ, കാണാം. അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇവന്റെ കാര്യത്തിൽ നിങ്ങളുടെ കൂടെ ഒരു ശ്രദ്ധ വേണം. ഞങ്ങൾക്ക് എപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ലല്ലോ. അച്ഛൻ്റെ ഒരു കാര്യം. അതിലൊന്നും ഒരു പേടി വേണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. അപ്പൊ പോയിക്കോട്ടെ. ശരി, ആയിക്കോട്ടെ. അച്ഛൻ വാ, ബസ് ഇട്ടാം. ശരിയേട്ടാ. പാവം. ഞാൻ നാട്ടിലാണ് അബി. നമ്മുടെ ടീംസ് ഒക്കെ അവിടെ തന്നെ ഉണ്ടല്ലോ. ഇല്ലടാ, അവരെല്ലാം പെരുമ്പാവൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നസീർക്കട പുതിയ പണി സൈറ്റ് എവിടെയാ? അതെയോ? എന്താ കാര്യം? അല്ല, ഞാനിപ്പോ മഹാരാജിലുള്ളത്. ഇവിടെ ഹോസ്റ്റൽ തുറന്നിട്ടില്ല. തൽക്കാലം താമസിക്കാൻ ഒരു സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ. ആഹാ, നീ കോളേജിലെത്തിയോ? അടിപൊളി. ഇനി എന്തായാലും പുറത്തുനിന്ന് വാങ്ങി നോക്കണ്ടല്ലോ. നീ ഒരു കാര്യം ചെയ്, തൽക്കാലം അവിടെ എവിടെ അഡ്ജസ്റ്റ് ചെയ്. ഞാൻ വന്നിട്ട് എന്താന്ന് വെച്ചാ ചെയ്യാം. ആ, എന്തെങ്കിലും പണിയുണ്ടോന്നും കൂടി നോക്കണേ. ഈ പണിയും പഠിത്തം ഒക്കെ എങ്ങനെ ഒരുമിച്ച് കൊണ്ടുവന്നേ? അത് ഞാൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തോളാം. നിന്റെ ഒരു അഡ്ജസ്റ്റ്മെന്റ്. ഓക്കേ, ഞാൻ വിളിക്കാം കേട്ടോ. ആരാ? അബിയാണോ? അവൻ കോളേജിലെത്തി. അഭിമന്യു, ഇയാളിതൊരു പോയില്ലേ? ഇല്ലേട്ടാ, ഇവിടെ ഹോസ്റ്റലിൽ പറ്റില്ലല്ലോ. പിന്നെ തങ്ങാരോ ഇടാൻ അന്വേഷിക്കായിരുന്നു. അതൊന്നുകിൽ പുതുക്കി പണിയാനോ അല്ലെങ്കിൽ ഉള്ളത് തുറന്നു കൊടുക്കാനോ നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് കുറെ നാളെ. നോക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. തൽക്കാലം താനൊരു കാര്യം ചെയ്യും, അവിടെ തന്നെ പോയി കിടക്ക്. തുറന്നു കിടക്കുന്ന ഒരു ചെറിയ സ്ഥലമുണ്ട് അവിടെ. വെട്ടവും വെളിച്ചമൊന്നും കാണത്തില്ല. ഒരു മെഴുകുതിരി കൈ കരുതിക്കും, കിട്ടുവാണെങ്കിൽ ഒരു കൊതുകുതിരി. അല്ല, അനുവാദം ഇല്ലാതെ അത് കുഴപ്പമില്ലേ? എന്തോന്ന് കുഴപ്പം എടോ, ഇതൊക്കെ നമ്മുടെ തന്നെയാണ്. തുറന്നു തന്നില്ലെങ്കിൽ കുത്തി തുറന്നു കയറണം, അത്ര തന്നെ. നീ ചെല്ല, നമ്മുടെ സഹകൾ ആരെങ്കിലും അവിടെ കാണും. പിന്നെ ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചേ പറ്റൂ. അത് കുഴപ്പമില്ല, കഴിച്ചോളാം. എന്നാ ചെല്ല. ശരി. വേറെ ആരൊക്കെ ഉണ്ട് നിന്റെ കൂടെ? ആ, എത്തി എത്തി. അമ്മയോടോ? ആ, പറഞ്ഞേക്കാ പറഞ്ഞേക്കാ. നീ ഹാപ്പി ആണല്ലോ അല്ലേ? ആ ശരിയാണ്. ആ
ദൂരം പോയി വന്നിടിച്ചില്ല, അതോടെ അസതി അത് മുട്ടും. അഭി എങ്ക പോയി കിടക്കും യോസിച്ചിട്ട് എനിക്കൊരു സമാധാനം ഇല്ലേ. പാട്ടും കയ്യടി സത്തം വരെ കേട്ടാച്ചു. ചന്ദ്രനെ വീടിടിക്കില്ല ഇവിടെ കട്ടപ്പനയിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ. ആ ഏതായാലും ദൂരം കുറയേണ്ടത് നമ്മൾ ഒരേ ജില്ലക്കാരാ കേട്ടോ. ജിജോടെ വീടോ? ഞാൻ കോട്ടയം. ആ നിന്റെ എവിടെയാ? എരുമകുഴി എന്ന് പറയുമ്പോ ഊർനാട്. അതേതാ ജില്ല ഏതാ? ആലപ്പുഴയില്ല, പാലമൽ പഞ്ചായത്തില. ഓ നിങ്ങളോട് ഇവിടെ നടക്കാൻ ആരാ പറഞ്ഞേ? അവിടെ നിന്ന് ചുറ്റിക്കറങ്ങിയപ്പോ ദാ ആ കടന്നുറങ്ങുന്നതിലൊരു ചേട്ടനാ പറഞ്ഞത്. അവര് സീനിയേഴ്സാ, പാവം ചേട്ടന്മാരാ, അവരൊക്കെ കൊറേ നാളാ ഇവിടെ തന്നെയാണെന്ന്. Let's start with atomic structure. As we all know, atom consists of Hello? Hello? തുടക്കം തന്നെ കൊള്ളാലോ. ഇന്നലെ രാത്രി എവിടെ ആയിരുന്നു? ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ തന്നെയോ? ആ ഹോസ്റ്റലി. അതിന് നിങ്ങളുടെ ഹോസ്റ്റൽ തുറന്നിട്ടില്ലല്ലോ. അല്ല വേറെ സെറ്റപ്പൊന്നും ആകത്തോണ്ടാ. സെറ്റപ്പോ? അല്ല വേറെ റൂമൊന്നും കിട്ടിയില്ലാതാ. വീട് ഇവിടെ അടുത്തെങ്ങും അല്ലേ? അല്ല വട്ടവടയാ. വട്ടവരയോ? അപ്പൊ സംഭൂജിയാണല്ലേ. വരയല്ല വട, ഈ ഉഴുന്നുവടയുടെയൊക്കെ വട. പരിപ്പുവടയുടെ മതിയോ? മതി, വട്ടവട നല്ല സ്ഥലമാ ടീച്ചറെ. രാത്രി എന്തായിരുന്നു ഹോസ്റ്റലിലെ പരിപാടി? കൊതുകിനെ പിടിക്കുമായിരുന്നു. എത്രണത്തിനെ പിടിച്ചു? സെഞ്ചുറി അടിക്കാൻ 2 റണ്ണിന്റെ, അല്ല 2 കൊതുകിന്റെ കുറവുണ്ടായിരുന്നു. വട്ടവടയല്ല വട്ടുവടയാ. ഇരി ഇരി. എന്താ പേരെന്താ പറഞ്ഞേ? അഭിമന്യു. കൃഷി എന്ന് പറയുമ്പോ ആ കാറ്റും ബീൻസൊക്കെയാ മെയിൻ. നിങ്ങൾ ഒന്നൊന്ന് കാണണം. എന്തായാലും വന്ന ദിവസം തന്നെ ഇരട്ട പേര് കിട്ടിയല്ലോ, വട്ടവട. ഓ അതിനെന്താ? അതെനിക്ക് അറ്റ പേരൊന്നുമില്ല, എന്റെ സ്വന്തം നാടല്ലേ അത്. അപ്പൊ അത് നമുക്ക് അങ്ങനെ തീരുമാനിക്കാല്ലേ. നടക്കട്ടെ, മറ്റേ വിഷയം നമ്മൾ എടുക്കുന്നുണ്ട് ഹോസ്റ്റലിന്റെ, നമുക്ക് ശരിയാക്കാം കേട്ടോ. ആയിക്കോട്ടെ. എന്റെ മുഖത്തോട്ട് അഴകുണ്ട്, കുറച്ചുകൂടി എടുത്തേടാ. നിങ്ങളെല്ലാം കഴിച്ചായിരുന്നോ? ഇവിടെ ഒന്നും കിട്ടില്ല, വേണേ പുറത്തു പോണം. എന്നാ ഞാൻ വാങ്ങിട്ട് വരാം. എന്നാലും എന്റെ വീതം വേണ്ട, ഇന്ന് ഞാൻ വാങ്ങിച്ചോളാം. ഇവനാ
ആള് ഹെവി ആണെന്നാ തോന്നുന്നത്. കഞ്ഞിയുടി മുട്ടില്ല. ആദ്യമേ എറിഞ്ഞ് ആക്രാന്തം കാണിക്കാതെ പതുക്കെ പതുക്കെ മതി. പട്ടിണി കിടക്കാൻ പറ്റാത്തോണ്ടാ. സഹക്കളെ, വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ നമുക്ക് മുന്നിലുണ്ട്. അതിലേറ്റവും പ്രധാനം ജെൻസ് ഹോസ്റ്റലിന്റെ വിഷയമാണ്. പുതുക്കി പണിയാനാണെന്നും പറഞ്ഞ് ഹോസ്റ്റൽ അടച്ചിട്ടിട്ട് ഒരു വർഷത്തിലേറെയായി. ഇത്തവണ കോളേജ് തുറന്നിട്ട് ഒരു മാസമാകാറായിട്ടും അത് മെയിൻ്റനൻസ് ചെയ്യുന്നതിനോ വിദ്യാർത്ഥികൾക്ക് തുറന്നു കൊടുക്കുന്നതിനോ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. നിരവധി പാവപ്പെട്ട വിദ്യാർത്ഥികളാണ് ഇതുമൂലം കഷ്ടത അനുഭവിക്കുന്നത്. ഇനിയും നമുക്കിത് കൈയും കെട്ടി നോക്കി നിൽക്കാനാവില്ല. സഹാക്കളെ, ഇക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം വ്യക്തമാക്കും. വളരെ അത്യാവശ്യമായ കാര്യമാണ്. ദൂരെ നിന്ന് വരുന്ന സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന കോളേജാണ്. SFI ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടണം. സർക്കാരിന്റെ ഗ്രാന്റുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ വരെ പണം മുടക്കി പുറത്തുപോയി റൂം എടുത്ത് പഠിക്കേണ്ട അവസ്ഥയാണ്. താമസിക്കാൻ പറ്റില്ലെന്നതിനേക്കാൾ അവർക്ക് ഭക്ഷണം പോലും കിട്ടുന്നില്ലെന്നാണ് പ്രശ്നം. ഞങ്ങൾ ലേഡീസ് ഹോസ്റ്റലിൽ ഉള്ളവർക്ക് പോലും അത്യാവശ്യ ഭക്ഷണം കിട്ടുമ്പോൾ അതുപോലും കിട്ടാതെ കുറച്ചുപേർ അവിടെ ഒളിച്ച് താമസിക്കുകയാണ്. കോട്ടയത്തിൽ നിന്ന് വരുന്ന എനിക്കറിയാവുന്നൊരു കുട്ടി ഇന്നലെ വളരെ സങ്കടത്തോടെയാണ് എന്റെ അടുത്ത് വന്ന് പറഞ്ഞത്. ഒരു നിവൃത്തിയും ഇല്ലാതെയാണ് ഇത്രയും ദൂരം പോയി വരുന്നതെന്ന്. എന്തായാലും സഖാക്കളുടെ എല്ലാം വികാരം മനസ്സിലാക്കുന്നു. നമുക്ക് ഇന്ന് തന്നെ ഇതും മറ്റത്യാവശ്യ കാര്യങ്ങളും സംബന്ധിച്ചുള്ള ഒരു നിവേദനം പ്രിൻസിപ്പലിന് നൽകണം. നടപടിയൊന്നും ഉണ്ടായില്ലെങ്കിൽ മറ്റ് സമര മാർഗങ്ങളിലേക്ക് SFI കടക്കണം. നമുക്ക് അങ്ങനെ തന്നെ തീരുമാനിക്കാം. പ്രിൻസിപ്പാളുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നമുക്ക് ബാക്കി അറിയിക്കാം. ഞാനിത് പല തവണ പറഞ്ഞല്ലേ നിയാസേ, പണി നടത്തേണ്ടത് PWD. അവരുടെ അനുവാദമില്ലാതെ അത് തുറന്നു കൊടുത്തിട്ട് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ അതെല്ലാം എന്റെ തലയിലാവും. എനിക്ക് മാത്രമായിട്ട് ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ലല്ലോ. സാറ് മാത്രം വിചാരിച്ചാൽ ഇക്കാര്യം നടക്കും. സാറൊന്ന് ആത്മാർത്ഥമായിട്ട് ഇടപെടണം. വളരെ പാവപ്പെട്ട കുട്ടികളുടെ കാര്യമാണ്. സാർ അതിന്റെ സീരിയസ്നെസ് ഒന്ന് മനസ്സിലാക്കണം. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് മറ്റു മാർഗങ്ങളിലേക്ക് കടക്കേണ്ടി വരും. നിങ്ങൾ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവമൊക്കെ ഓർമ്മയുണ്ടല്ലോ. അത് നന്നായിട്ട് ഓർമ്മയുണ്ട് സാർ. സാറിനത് കേട്ടറിവ് മാത്രമല്ലേ ഉള്ളൂ, സത്യാവസ്ഥ എന്താണെന്ന് സാർ എപ്പോഴെങ്കിലും അന്വേഷിക്കണം. തങ്ങൾ നിശ്ചയിക്കുന്ന പ്രകാരം മാത്രം കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇടപെടുന്നവരോട് വിദ്വേഷം തോന്നുക സ്വാഭാവികമല്ലേ സാർ. വായടപ്പിക്കാൻ അവർ എന്ത് ഹീനതന്ത്രവും പ്രയോഗിക്കും. അത്രയ്ക്ക് ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. പിന്നെ ചെയ്യാത്ത കുറ്റത്തിന് പാപം ചുമക്കുന്നത് ഞങ്ങൾ ആദ്യമായിട്ടൊന്നും അല്ല സാർ. പക്ഷെ അതുകൊണ്ടൊന്നും ഞങ്ങൾ ഭയന്ന് തിരിച്ചു പോകുമെന്ന് വിചാരിക്കരുത്. സാറിന്റെ ഉദ്ദേശം നല്ലത് തന്നെയാണ്, പക്ഷെ എല്ലാവരും അങ്ങനെ ആയിരുന്നില്ലെന്നേ പറഞ്ഞു. ഏതായാലും ഇക്കാര്യത്തിൽ SFI അടിയന്തരമായ നടപടി പ്രതീക്ഷിക്കുന്നു. നമുക്കിറങ്ങാം. ഒരു കാര്യം പറയാൻ മറന്നു, ഈ വർഷം NSS ചാർജ് എനിക്കാണ്. 60 പേർക്ക് അംഗങ്ങളാവാൻ പറ്റുള്ളൂ. NSS ചേരാൻ താല്പര്യമുള്ളവര് ഒരാഴ്ചക്കൊക്കെ എനിക്ക് പേര് തരും. അരവിന്ദേ, വല്ലം കേട്ടോ? യെസ് ടീച്ചർ. ഹലോ വട്ടവടാ, കേട്ടല്ലോ അല്ലേ? ആ അപ്പൊ ശരി. വട്ടവടെ വരുന്നില്ലടാ, ഞാൻ പുറത്ത് കഴിച്ചോളാം. എന്തിനടാ നമ്മളിന്നിപ്പോഴും മൈൻഡ് ഇല്ലല്ലോ. നീ അങ്ങനെ പിണങ്ങാതെടി, നീ ഞങ്ങളുടെ. എന്താടാ ഒരു വിഷമം? ഏയ്, അവന്മാരെല്ലാം അവിടെ ഒരുപാട് കളയാക്കടാ. അവന്മാരെന്തേലും പറയട്ടെ, നീ നിന്റെ കാര്യം നോക്ക്. അതൊക്കെ പോട്ടെ, നീ കഴിച്ചായിരുന്നോ? ആ കഴിച്ചു. അയ്യോ, നിന്നെ വിളിക്കാൻ പറഞ്ഞു, നീ കഴിച്ചായിരുന്നോ? ജിജോ ഉണ്ടായിരുന്നു, ഞാനും അതിനും കൂടെ ക്യാൻറ്റീനിന്ന് കഴിച്ചു. നീ എന്താ കഴിച്ചേ? ഞാൻ മീൽസ് വിത്ത് ഫിഷ് കറി. പിന്നെ പോടാ അവിടെ നിന്ന്, കൂടെ കിടക്കുന്നവൻ അറിയാത്ത രാപ്പനിയുണ്ടോ? എന്നോട് വേണ്ട മോനെ.
ഉണ്ണിയേട്ടാ, എനിക്ക് എന്തെങ്കിലും ഒരു പണി വേണം, എന്തായാലും മതി. അപ്പൊ ഉടലൊന്നും പോണ്ടേ? അത് ഇടയ്ക്കൊക്കെ പോയില്ലാലും കുഴപ്പമില്ല. എനിക്ക് തോന്നുമ്പോ പോയി ജോലി ചെയ്യാൻ പറ്റുന്ന എന്ത് ജോലിയാ ഉള്ളത്? ആര് തരാൻ? രാത്രി ചെയ്യാൻ പറ്റിയെന്നില്ല കേട്ടോ. നൈറ്റ് ചെയ്യാൻ പറ്റുന്ന ജോലിയോ? നീ എന്നെ പറ്റി എന്താടാ വിചാരിച്ചേ? അല്ല ചേട്ടൻ, ഞാൻ ഉദ്ദേശിച്ച നൈറ്റ് കുറച്ച് നേരമുള്ള ഒരു 12-1 മണിവരെയൊക്കെ എന്തെങ്കിലും കിട്ടുമോ? എന്ത് ജോലിയാടാ? എന്തായാലും നോക്കട്ടെ. എന്റെ നാട്ടുകാരൻ ഒരാൾ ഇവിടെ ഉണ്ട്, ഒരു ചുമട്ടുതൊഴിലാളിയാ. പുള്ളിയോട് ചോദിച്ചു നോക്കാം എന്തെങ്കിലും മാർഗം ഉണ്ടോന്ന്. നീ ഇപ്പൊ കഴിക്കും. നമ്മൾ ഉന്നയിച്ച ഒരാവശ്യത്തിനും ഇതേവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഹോസ്റ്റൽ നമുക്ക് തുറന്നേ മതിയാകും, അതിനുള്ള പ്രക്ഷോഭ പരിപാടികൾ ഉടൻ ആരംഭിക്കണം. എന്റെ അഭിപ്രായത്തിൽ സമരം സഖാവ് നെൽസൺ ക്രിസ്റ്റോയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണമെന്നാണ്. സഹാക്കൾക്ക് എന്താണ് അഭിപ്രായം? സഹാവരു, എന്താ സംശയം? ഭൂമിയുടെ ഏത് കോണിലാണെങ്കിലും എത്ര വയ്യെങ്കിലും മഹാരാജസിലെ എസ് എഫ് ഐ വിളിച്ചാൽ പറന്നു വരും സഖാവ്. ശരിയാണ്, സഖാവിന് അത്രയ്ക്ക് ജീവനാണ് ഈ മഹാരാജാസിനെയും എസ് എഫ് ഐ. എങ്കിൽ പിന്നെ എന്തിനു താമസിപ്പിക്കണം? സഖാവിന്റെ സമയങ്ങളെ ചോദിച്ച് ഡേറ്റ് അങ്ങോട്ട് തീരുമാനിക്കും. ശരി, അക്കാര്യം ഞാൻ ഏറ്റു. നമുക്കപ്പോ ഉടൻ തന്നെ വീണ്ടും ചേരണം. നീ അവനോട് ചോദിക്കാന്ന് പോണ്ട, അവനാണ് സൈഗോയല്ലേ. അഭിമന്യു അല്ലടാ അവന്റെ. അപ്പൊ അങ്ങനെ വിളിച്ചാലേ കേക്കൂ. നീ എന്താ എൻഎസ്എസ്സി ചേരാൻ അപേക്ഷ തരാഞ്ഞ? അത് ടീച്ചർ കുറച്ച് പേരല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അതിന് കുറെ പേരുണ്ടല്ലോ. ഈ നാഷണൽ സർവീസ് സ്കീമിൽ ചേർന്ന് എന്തിനാന്ന് നിനക്കറിയോ? ഈ ഗ്രേസ് മാർക്ക് കിട്ടാനല്ലേ. ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞേ? എല്ലാരും പറയുന്നുണ്ടല്ലോ. എന്നാ കേക്ക്, നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. നിർധനരായ രോഗികൾക്കും പാവപ്പെട്ടവർക്കും സഹായം ചെയ്യുക, അലക്ഷ്യമായി വലിച്ചെറിയപ്പെടുന്ന മാലിന്യം നീക്കി പരിസരം വൃത്തിയാക്കുക, അതിനുള്ള ബോധവൽക്കരണം നൽകുക, ഇത്തരത്തിൽ സമൂഹത്തിന് ഉപകാരമുള്ള കാര്യങ്ങൾ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് എൻഎസ്എസ്. അല്ലാതെ ഗ്രേസ് മാർക്കിന് വേണ്ടി ആളക്കൂട്ടിലല്ല എൻഎസ്എസ്. ശരിക്കും എന്ത് അല്ലെ, പാവങ്ങളെ സഹായിക്കുന്നതിനോടാണോ? അതെ. എന്നാ ഓജി എന്തോന്ന്? അല്ല അടിപൊളി, എന്നെ കൂടെ ചേർക്കൂ.
മര്യാദയ്ക്ക് വരെ അപേക്ഷ ചെയ്തുകൊണ്ട് വാ. ടീച്ചർ തന്നെ എഴുതിയാ മതി. പോടാടുന്നു. എന്ത് ചെക്ക ശരിടാ വിളിക്കാം. എസ് എഫ് ഐക്കാർ വലിയ സമരമൊക്കെ തുടങ്ങാൻ പോവാണ്. ഹോസ്റ്റൽ പ്രശ്നമാണ് അവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. എ ബി എസ് പിക്കാരും പോസ്റ്ററൊക്കെ അടിച്ചു ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ കെ എസ് പിയും എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ട് ഇറങ്ങിയില്ലെങ്കിൽ പിള്ളേരായിരുന്നു നമ്മുടെ കൂടെ കാണില്ല. നമുക്കും കുറച്ച് പോസ്റ്റർ പിടിച്ചാലോ? അതിനു മുമ്പ് നമ്മളും ആവശ്യങ്ങൾ ഉന്നയിച്ചൊരു നിവേദനം കൊടുക്കണം. അതല്ല സുബ തന്നെ ചെയ്തോളൂ, ഞങ്ങളെല്ലാരും കൂടിയുണ്ട്. ശരി അടേ നോക്കാം. അപ്പൊ നീ കഴിക്കണല്ലേ? ഹലോ, ഇതെന്തെങ്കിലും മുഖം വീർത്തേട്ടിരിക്കണേ? അങ്ങനെ പറഞ്ഞാ പറ്റില്ല, ചിരിക്കന്നേ. ഐ ചിരി ചിരി ആ വരുന്നുണ്ട്. ആ വന്നു അതാ. അപ്പൊ നീ ഇവിടെ അടിച്ചു പൊളിക്കുവല്ലേ? ഓടി കത്തി, നീ ഫോൺ അമ്മയ്ക്ക് കൊടുക്ക്. ഇപ്പൊ കൊടുക്കുന്നില്ല, നീ ഞാൻ ചോദിച്ചതിന് മറുപടി പറ. എടി ഫോൺ കൊടുടി, പൊടി. അബി, എത്ര നാളായടാ നീ ഫോണിൽ കൂപ്പിട്ടിട്ട്. ഉന്നെ പാക്കുറതുക്ക് രൊമ്പ ആസയായിരിക്കടാ. ഞാൻ ഉടനെ വരുന്നുണ്ടമ്മ. നീ ഏതാവത് കഴിക്കറിയാ? ഉൻ കയ്യിൽ കാസ് ഇരിക്കതാ? അമ്മ ഇവിടെ നിന്നെ ഒരു കുറവില്ല, അമ്മ സന്തോഷായിട്ടിരുന്നാ മതി. നീ സീക്രം വരുവെങ്കിലാ വരാമ്മ. അച്ഛനോടും ചേട്ടനോടും ഒക്കെ അന്വേഷണം പറയണേ. ശരി അബി. ശരി. ഒന്ന് കാണിക്ക് നോക്കട്ടെ, പുതിയ ബുക്കാണോ ഇത്? ഇല്ല, പഴയതാ. നമ്മൾ ഈ വർഷം നടത്താൻ ഉദ്ദേശിക്കുന്ന പരിപാടികളുടെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം. ശുചീകരണ പ്രവർത്തനം, ബോധവൽക്കരണം, ക്യാമ്പ്, അങ്ങനെ എല്ലാത്തിനും കൃത്യമായിട്ടുള്ള പ്ലാനിങ് വേണം. ക്യാമ്പ് നമുക്ക് നല്ല കളർ ആക്കണം ടീച്ചർ. ടീച്ചർ അതിവിടെ നോക്കി വേണ്ട, ഇങ്ങ് ദൂരെ മതി, പൊളിക്കാം. അരവിന്ദേ. ടീച്ചറെ, നമുക്ക് ഈ കോളേജ് പഠിക്കുന്നവരിലെ വീടില്ലാത്ത ഒന്ന് രണ്ട് പേരെ തെരഞ്ഞെടുത്ത് അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി തുടങ്ങിയാലോ? അതിനെക്കാലത്ത് വീടില്ലാത്ത ആർക്കാണ്? വീടെന്ന് പറയാൻ എല്ലാവർക്കും ഉണ്ടോ? പക്ഷെ താമസിക്കാൻ കൊള്ളാത്ത വീട്ടിൽ കഴിയുന്ന ഒരുപാട് പേരുണ്ടോ? അതിനൊക്കെ സാധ്യത കുറവല്ലേ അഭി? ഉണ്ട് ടീച്ചർ, ഒരുപാട് പേരുണ്ടോ, നമ്മൾ അന്വേഷിക്കാനായിട്ടാണ്. ഏതായാലും ഞാനൊരു പ്ലാൻ തയ്യാറാക്കി കൊണ്ടുവരാം, എന്നിട്ടാവും വിശദമായ ചർച്ച. പക്ഷെ ഞാൻ പറഞ്ഞ മറക്കില്ല ടീച്ചർ. ഓ ജി, ശരിയപ്പോ. അവരോട് പോയി പണി നോക്കാൻ പറ. വേഗം വിളിക്ക്. നിങ്ങളുടെ കൂടെ ഒന്ന് വരുമോ? അല്ല, എവിടെ? നിങ്ങൾ കഴിക്കാൻ പോലേ? ഒന്ന് വരൂ പ്ലീസ്. അല്ല, ഞാൻ കഴിച്ചിട്ട് വരാം. ഒന്ന് വന്നിട്ട് പോ പ്ലീസ്. ബാ ബാ. എന്തേത്? കണ്ടാലറി.
അറിയില്ല ഇതെന്താന്ന്. ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. ആര് തന്നാലും അന്നം നിഷേധിക്കരുതെന്ന് ഇയാള് തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. അത് ശരിയാണ്, ഇത് ഞാൻ ഒരിക്കലും നിഷേധിക്കില്ല. ബിരിയാണിയോ പൊറോട്ട കഴിക്കില്ലായിരുന്നോ? അതൊക്കെ വെറുതെ അടി. കഴിച്ചിരുന്നോ? ആ ഉച്ചക്ക് കഴിച്ചായിരുന്നു, വയറ് നിറയെ. നിങ്ങൾ കഴിച്ചായിരുന്നു? എല്ലാരും കാലിയ. നിന്നെയായിരുന്നു ഒരു പ്രതീക്ഷ. ഞാൻ ഫുള്ള് കാലിയാണ്. അപ്പൊ എല്ലാരും കന്നന്നാടെന്ന് അറിയിക്കും. അങ്ങനെയും കിടന്നല്ലോ ഏട്ടന്മാരെ, വിശപ്പാൻ വേറെ എന്തെല്ലാം വഴികളുണ്ട്. എന്ത് വഴി? എഴുന്നേറ്റ് വന്നേ, വാ പറഞ്ഞുതരാം. ചെല്ല് ചെല്ല്. വാന്നേ വാ. കൈതോല ചുറ്റും കെട്ടിക്കിഴക്കുന്നാരോ വന്നേ, ചെമ്പട്ടും ചുറ്റിക്കൊണ്ടേ പുലരിക്കതിരോ നാണേ. തകതിന്തകതിന്തകതാരോ തകതിന്തകതിന്തകതാരോ തിന്തകതാരോ. പൊന്നുരുകി വീഴണമാമല പാടത്തെ പാടത്ത്, നെഞ്ചുരുകി പാടണ പാട്ടിലെ സങ്കടമെന്താണാവോ. പശമണ്ണു പതച്ചു വിതച്ച് പണിയാളർക്കെന്നും, പശിയാണേ പഴിയാണേ കാരണമെന്താണാവോ. തകതിന്തകതിന്തകതാരോ തിന്തകതാരോ തകതിന്തകതിന്തകതാരോ തിന്തകതാരോ. തോറ്റോരുടെ തോറ്റം പാട്ടിന് ഉപ്പും മാറ്റും കൂട്ടി, ഇരുളലകൾ മാടിയൊതുക്കി കൊടിയേന്തി വരുന്നേ. നേരിൻ്റെ നേർവഴി തേടി പോരാടാൻ വന്നേ, നാടിൻ്റെ നന്മയറിഞ്ഞ് വീരോടെ ഉയരുന്നേ. തകതിന്തകതിന്തകതാരോ തിന്തകതാരോ തകതിന്തകതിന്തകതാരോ തിന്തകതാരോ.
ആകാശത്തൊരു ചെന്താരകമുയരും, അതിരില്ല പൊന്നുകിനാക്കൾ കതിർച്ചൂടി വിരിയും, കളകള കളനാദം പാടിക്കാട്ടാറുകളൊഴുകും, കളിവില്ലുകൾ താളം കൊട്ടിക്കൊതികൊണ്ടേ ഉയരും. ഓ തകതിന്തകതിന്തകതാരോ തിന്തകതാരോ, തകതിന്തകതിന്തകതാരോ തിന്തകതാരോ, തകതിന്തകതിന്തകതാരോ തിന്തകതാരോ, തകതിന്തകതിന്തകതാരോ തിന്തകതാരോ. വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഖാക്കളെ, നാം ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയ നേതാവ് ചങ്കിന്റെ ചങ്കായ സഖാവ് നെൽസൺ ക്രിസ്റ്റോ ഏതാനും നിമിഷങ്ങൾക്കകം ഈ മഹാരാജാസ് കവാടത്തിലേക്ക് നമ്മുടെ കൺമുന്നിലേക്ക് എത്തിച്ചേരുന്നു. ആണോ? ഇവിടെ എല്ലാം ഓക്കെയാണ്. ആ ശരി. എന്തായി? എടോ, അവർ കച്ചേരിപ്പടി അഞ്ചു മിനിറ്റുള്ളിൽ ഇവിടെ എത്തും. ശുഭിത യൗവനത്തിന്റെ ഇതിഹാസ നായകൻ സഖാവ് ക്രിസ്റ്റോ നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതാണ്. അസാമാന്യമായ നിശ്ചയദാർഢ്യത്തിലൂടെ, ഉജ്ജ്വലമായ നേതൃപാടവത്തിലൂടെ പ്രതിസന്ധികളെ പ്രചോദനമാക്കി സമര കേരളത്തിന്റെ യുവതീ യുവാക്കൾക്ക് ആവേശത്തിന്റെ അഗ്നി പകർന്ന സഖാവ് ക്രിസ്റ്റോ ഇതാ ഇതാ എത്തിക്കഴിഞ്ഞു. നാം ഏവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സഖാവ് നെൽസൺ ക്രിസ്റ്റോ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന ന്യായമായ അവകാശങ്ങളോട് അധികൃതർ കാണിക്കുന്ന കടുത്ത അവഗണനയാണ് ഇത്തരമൊരു സമരത്തിലേക്ക് നമ്മെ നയിച്ചത്. തികച്ചും സമാധാനപരവും സർഗാത്മകവുമായ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങൾ പോലും ചിലരിലുണ്ടാക്കുന്ന കടുത്ത അസ്വസ്ഥതയും അസഹിഷ്ണുതയും മുൻകാലങ്ങളിൽ നാം കണ്ടതാണ്. മഹാരാജാസിന്റെ ചെറുചലനങ്ങൾ പോലും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന സഖാവ് ക്രിസ്റ്റോയ്ക്ക് ഇക്കാര്യങ്ങളൊക്കെ ബോധ്യമുള്ളതിനാൽ ഞാൻ വിശദീകരിക്കുന്നില്ല. പകുതിയിലേറെയും നിശ്ചലമായ ഈ ശരീരത്തിൽ നിന്ന് പ്രവഹിക്കുന്ന ഊർജമാണ് നിസ്വാർത്ഥമായ സംഘടനാ പ്രവർത്തനത്തിന് എന്നും നമുക്ക് ആവേശം പകർന്നിട്ടുള്ളത്. തകർത്തെറിഞ്ഞിട്ടും തളർന്നു പോവാതെ ജീവിതം തോൽക്കാനല്ല ജയിക്കാനുള്ളതാണെന്ന് നമ്മെ പഠിപ്പിച്ച ധീര സഖാവ്. സഖാവിനെ ഈ സമരപ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാനും രണ്ടു വാക്ക് സംസാരിക്കുവാനുമായി ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു. എൻ്റെ അത്രയും സ്നേഹനിധികളായ സഖാക്കളെ, നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ. ഇവിടെ വരണമെന്നും നിങ്ങളോടൊക്കെ സംസാരിക്കണമെന്നും ഏറെ നാളായി കൊതിച്ചിരുന്നതാണ്. അതിനവസരമൊരുക്കിയതിന് ഒരുപാട് സന്തോഷം. SFI ഉന്നയിക്കുന്ന തികച്ചും ന്യായമായ ആവശ്യങ്ങൾക്ക് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് എനിക്കിവിടെയുള്ള സ്നേഹനിധികളായ കോളേജ് അധികൃതരോട് പറയാനുള്ളത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുമെങ്കിൽ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞു നിൽക്കാതെ അത് താൽക്കാലികമായെങ്കിലും തുറന്നു നൽകാനും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാനും സന്മനസ് കാണിക്കണമെന്ന് ഞാൻ അധികൃതരോട് ആവശ്യപ്പെടുകയാണ്. വിദ്യാർത്ഥി സംഘടനകൾ കലാലയങ്ങളിൽ പാടില്ല എന്ന് വാദിക്കുന്നവരും വാശി പിടിക്കുന്നവരും ഇവിടെ മാത്രമാണെന്ന് നിങ്ങൾ ആരും ധരിക്കേണ്ട. അതെല്ലായിടത്തുമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയില്ലേ? എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നവരെക്കാൾ ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുവാൻ ആർജവം കാണിക്കുന്നവരെ ഭയക്കുന്നത് കൊണ്ടാണ്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ അക്രമകാരികളാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ ചിലർ നടത്തും. നിങ്ങളറിയാതെ നിങ്ങളുടെ അരയിൽ അവർ ആയുധങ്ങൾ തിരുകും. എങ്കിലേ നിരോധിക്കാൻ കഴിയൂ എന്ന് അവർക്കറിയാം. പലതരം വേഷങ്ങളിൽ വരുന്ന ഈ ഫാസിസ്റ്റിനെ ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടത് സഖാക്കളെ നിങ്ങളാണ്. വെടിയേറ്റ് മരിച്ച സഖാവ് ഷോബിന്റെ പിതാവ് ദാമോട്ടൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഈ നാടിന് വേണ്ടിയാണ് എന്റെ മകൻ ജീവൻ വെടിഞ്ഞത്. തിരിഞ്ഞോടിയിരുന്നെങ്കിൽ മുതുകത്ത് വെടികൊണ്ട് അവൻ വീണുപോയല്ലേ? നിറകേടിനെതിരെ നിവർന്നു നിന്ന് പ്രതികരിച്ചതുകൊണ്ട് വെടിയേറ്റത് അവരുടെ നെഞ്ചിനാണ്.
അവർ ഭയക്കുന്നത്, അവർ തകർക്കാൻ ശ്രമിക്കുന്നത് എന്നെ പോലെ ഏതെങ്കിലും ഒരു സഖാവിനെയല്ല. അത് ഈ പ്രസ്ഥാനത്തെയും സുന്ദരമായ അതിന്റെ ആശയത്തെയുമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എത്ര കൊന്നാലും ഞങ്ങൾ തോൽക്കാത്തത്. അധികാരത്തെ സംബന്ധിച്ച ശാസ്ത്രമാണ് രാഷ്ട്രീയം. അത് പുതിയ തലമുറ പഠിച്ചില്ലെങ്കിൽ മന്ദബുദ്ധികളുടെയും സ്വാർത്ഥമോഹികളുടെയും ഭരണത്തിലെ പ്രജകളായി നമ്മൾ ജീവിക്കേണ്ടി വരും. സർഗാത്മകമാകണം ക്യാമ്പസ്, സൗന്ദര്യമുള്ളതാകണം വിദ്യാഭ്യാസം. ക്യാമ്പസുകൾ അല്പമെങ്കിലും അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അത് ഈ പ്രസ്ഥാനത്തിന്റെ സാന്നിധ്യം കൊണ്ടാണ്. മറക്കരുത്, ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ തകർന്നു പോകുന്ന സദാചാര ബോധത്തെക്കാൾ ആശങ്കയുണ്ടാകേണ്ടത് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക ബോധത്തെ ഓർത്താണ്. പശുവിന്റെ തൊലിയുടെ പേരിൽ ഇവിടെ ആരെയും തെരുവിൽ തല്ലിക്കൊല്ലാത്ത എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഇവിടെ ആരും തമ്മിൽ തല്ലി ചാകാത്തത്? ദേ ഈ പതാകയുണ്ടല്ലോ, ഇത് പകർന്നു നൽകിയ സ്നേഹവും സാഹോദര്യവും നെഞ്ചേറ്റ് വളർന്ന ഒരു തലമുറയാണ് ഇവിടെ ജീവിക്കുന്നതിൽ അധികവും. അതുകൊണ്ടാണ് ആരൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിഷം കലർത്താൻ ഈ മണ്ണ് അനുവദിക്കാത്തത്. ഓർത്തുകൊള്ളുക, ഇത് കേരളമാണ്, മതമല്ല മനുഷ്യരാണ് വലുതെന്ന് വിശ്വസിക്കുന്ന കേരളം. ആരൊക്കെ അധിക്ഷേപിച്ചാലും ആരൊക്കെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചാലും ഈ നാടിന്റെ സഹോദര്യത്തിന് പോറലേൽക്കാതെ കാസൂക്ഷിക്കാൻ ജീവനുള്ള കാലത്തോളം സഖാക്കളെ കാവലായി നമ്മളുണ്ടാകും. ലാൽ സലാം. വല്ലപ്പോഴും മാത്രം കിട്ടുന്ന, അതും രാത്രി ചെയ്യാൻ പറ്റുന്ന ഇങ്ങനൊരു ജോലി തെരഞ്ഞു പിടിച്ചു തന്നതിന് നീ എനിക്ക് പ്രത്യേകം ചെലവ് ചെയ്യണം. അത് പറയണോ, ജോലി കിട്ടി ഞാൻ ചേട്ടൻ എന്ത് ചെലവാണ് ചെയ്യാം? വേണ്ടടാ, എനിക്ക് ചെലവൊന്നും വേണ്ട. നിന്റെ ഈ ചിരിക്കുന്ന മോണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കത് മതി. അപ്പൊ എല്ലാം പറഞ്ഞു പോലെ എടാ, നിനക്ക് ഈ ഫോൺ ഒന്ന് എടുത്തു കൂടെടാ. അബിയ എന്താടാ? ആ അരവിന്ദേ, നിങ്ങൾ കഴിച്ചില്ലല്ലോ. ഇല്ല, ഞാൻ കഴിച്ചില്ല. അവരൊക്കെയോ? ചേട്ടന്മാരെ, നിങ്ങൾ വല്ലതും കഴിച്ചായിരുന്നോ? പടാ പടാ, കളിയാക്കാതെ. ആ അവര് കഴിച്ചെന്ന്. ഇവിടെ ആരും ഒന്നും കഴിച്ചിട്ടില്ലെന്ന് പറയടാ കുക്കൂന്തവേ. അബി ചുമ്മാടാ, ഇവിടെ ആരും കഴിച്ചിട്ടൊന്നും ഇല്ല. ആ ഞാൻ വന്നിട്ട് അവരോട് കിടക്കാവെന്ന് പറ. എല്ലാരും ഉറങ്ങിയോ? വിളിക്കടാ അരവിന്ദേ.
കഴിക്കാൻ കൊണ്ടുവന്നുണ്ട്. എടാ വിളിക്കടാ ചേട്ടാ, പൈസരിക്ക എണ്ണീര് ഫുഡ് കൊണ്ടുവന്ന് ചേട്ടാ എണ്ണീര്. ഓ, എനിക്കൊന്നും വേണ്ട. എന്തുവാടാ കൊണ്ടുവന്നേ പട്ടാവടെ? എന്തുവാടാ കൊണ്ടുവന്നേ? ദോശയും ചമ്മന്തി. ദോശയും ചമ്മന്തി? ദോശയും ചമ്മന്തിയാണോ? വേണേ നോക്കാം. ഓ, വലിയ പാട് പട്ടി കഴിക്കണ്ട. ഇവിടെ മനുഷ്യന് വിശന്ന് ഉണ്ടെങ്കിൽ ഇരിക്കുമ്പോഴാ ഓപ്പാണ്. അവൻ വല്ല പുട്ടു ആയിരിക്കും കഴിച്ചത്. പുട്ടോ? ആര്? കുറേശ്ശെ തള്ളാൻ പറയടാ, വീണു പോവും. എടാ, ശരിക്കും ബീഫാടാ? നോക്കട്ടെ. ശരിയാട്ടാ, ബീഫ് തന്നെ. കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ആ നോക്കാം സാർ, ശരിയാകാം. ആയിക്കോട്ടെ. ആ, ക്രിസ്റ്റോ സഖാവിന് നോവൽ പകർത്തിയെഴുതാൻ ഒരാളെ വേണം. അപ്പോൾ ആദർശോ? അവനെന്തോ അസൗകര്യമായിട്ട് കുറച്ച് ദിവസമായിട്ട് ചെല്ലുന്നില്ലെന്ന്. സഖാവേ, ഞാൻ പോകട്ടെ. ഞാൻ നിന്നെ തന്നെ ഉദ്ദേശിച്ചു. അതെ അതെ, നീ മതി. നല്ല അടിപൊളി കയക്ഷൻ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ നീ പോവേണ്ടി വരും. ഞാൻ സഖാവിനെ വിളിച്ച് പറയാം. എന്നാ ഓജി? അവന്റെ ഒരു ഓജി. മനുഷ്യ വിമോചനത്തിന്റെ സ്വാതന്ത്ര്യം കാത്തിരിക്കുന്നവരോട് ഒന്ന് മാത്രം: എഴുതപ്പെട്ടിട്ടുള്ള ഇന്നേ വരെയുള്ള ചരിത്രം വർഗസമരങ്ങളുടേതാണ്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, സ്വാതന്ത്ര്യം ആവശ്യകതയുടെ സാക്ഷാത്കാരവും നിഷേധവുമാണ്. ഒരു കാലം വരും, നാണയവും ഭരണകൂടവും ചൂഷണവുമില്ലാത്ത മിന്നൽ പിണരുകളിൽ മഴവില്ലുടിപ്പിച്ച വസന്തത്തിൻ്റെ സമസ്ത ഗാഥകൾ നിറഞ്ഞ കാലം. അന്ന് ഭരണകൂടം സ്വയം കൊഴിഞ്ഞുപോകും. അത് മനുഷ്യനെ ജാതി, മതം, ഗോത്രം, കുലം, വംശം എന്നിവയാൽ വേർതിരിക്കാത്ത ലിംഗസമത്വത്തിൻ്റെ കാലമായിരിക്കും. ആ കാലത്തിന് കാതോർക്കാൻ നാം പൊരുതണം. ആകാശത്തിനും അപ്പുറത്തേക്ക്. അതിനാൽ ഇന്ത്യൻ ജാതി മത വ്യവസ്ഥകൾ തകരണം, വർഗീയത നശിക്കണം. ഇനി കുറച്ച് കഴിയട്ടെ അബി, നീ ഇത്തിരി വിശ്രമിക്ക്. ആ ശരി. ഈ പുസ്തകങ്ങളൊക്കെ സഖാവ് വായിച്ചാണോ? നീ പുസ്തകമൊന്നും വായിക്കാറില്ലേ? വായിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ. അതെന്താ, നിങ്ങളുടെ നാട്ടില് ലൈബ്രറി ഒന്നുമില്ലേ? ഓ, ഞങ്ങളുടെ നാട്ടിലെ വേസ്റ്റ് ഒന്നുമില്ല സഖാവേ. ലൈബ്രറി പോയിട്ട് അവിടെ നല്ലൊരു ആശുപത്രി പോലും ഇല്ല. അതൊക്കെ ഉണ്ടാവും. ആ, ഉണ്ടാവണം. ഞാൻ ഇന്ന് ഒന്നിനോട് പുസ്തകം എടുത്തോട്ടെ? വായിക്കുകയും തിരിച്ചു വെക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം എടുത്തോ. അതുറപ്പാ. ആ, നീ വന്നേ, ചോദിക്കട്ടെ. പേരെന്നാ പറഞ്ഞേ? പറഞ്ഞില്ലല്ലോ. പറഞ്ഞായിരുന്നല്ലോ. പിന്നെന്തിനാ ചോദിക്കുന്നേ? വലിയ വെയിറ്റഡാ പറയുന്നേ. മലർ മാളൂന്നാ വിളിക്കുന്നേ. മലർ കൊള്ള. മാരി വില്ലിൻ തേൻ മലരെ
മാഞ്ഞു പോക്കയോ. ഏ എന്നാ എന്നാ പറ്റി? അങ്ങനൊന്നല്ല, അങ്ങനെയാണ് ഞാൻ പറയാം. അടിപൊളി പാട്ട് പാടിത്തരാം കേട്ടോ. മലരേ കാണാതിരുന്ന അയ്യോ. അമ്മേ അമ്മ അമ്മ ആണ്ണം പറയാ മലരും മായോന്ന്. മായോന്ന് വെച്ചാ മരിക്കല്ലേ. അങ്ങനെ ആര് പറഞ്ഞു നിന്നോട്? ഒന്ന് വഴക്ക് പറ അമ്മ പ്ലീസ്. അമ്മ ചോദിക്കാം, അമ്മ ചോദിക്കേ. ഈ ചായ ഒന്ന് എടുക്കട്ടെ. ആ വന്ന ദിവസം തന്നെ തുടങ്ങി രണ്ടാളും കൂടെ. ഇല്ലേ, ഞാൻ പറഞ്ഞൊരു പാട്ട് പാടിയാണ്. അവൾക്ക് പിന്നെ എന്തെങ്കിലും ഇത്തിരി കിട്ടിയാ മതി. ചായ ഉണ്ടാ? ആ ചേച്ചി, ഞാൻ സഹായിക്കാം. ഏയ് വേണ്ട മീ, ഞാൻ ചെയ്തോളാം. അഭി, എനിക്കൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എങ്ങനായിരുന്നു ചേച്ചി ആ സംഭവം? നീ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. സമയം പോലെ നേരിട്ട് ചോദിച്ചാൽ മതി. സഖാവ് തന്നെ പറഞ്ഞുതരും. എന്നാ ഞാൻ ഇറങ്ങട്ടെ ചേച്ചി, നാളെ വരാം. കഴിച്ചിട്ട് പോവാം. വേണ്ട, തീരെ വിശപ്പില്ലാത്തോണ്ട. ഉറപ്പ്? ആ എന്നാ ശരി, നടക്കട്ടെ. മാളക്കുട്ടി, ആഹാ പിണക്കുതരം മാറിയില്ല. അത് ഞാൻ ഇപ്പൊ ഒരു സംഭവം കാണിച്ചരാം. ഇങ്ങോട്ട് നോക്കരി. സഖാക്കളെ, അലസത വെടിഞ്ഞ് നാം സടകുടഞ്ഞെഴുന്നേക്കേണ്ട സമയമാണിത്. ധീരന്മാരായ അനേകം ദേശാഭിമാനികളുടെ ജീവന്റെയും വിയർപ്പിന്റെയും ഫലമാണ് നാം ഇന്നീ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യമാണ് അപകടകരമായ വിധം നമുക്കിപ്പോൾ നഷ്ടമായി കൊണ്ടിരിക്കുന്നത്. എഴുതാനും വായിക്കാനും ഉരിയാടാനും ഒക്കെ അനുവാദം വാങ്ങണമെന്ന അവസ്ഥ ഒരു ജനാധിപത്യ നാടിനും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. മനുഷ്യരെ ഒന്നിപ്പിച്ചു നിർത്തേണ്ട മതങ്ങളെ അവരെ ഭിന്നിപ്പിക്കാനായി മാത്രം ചിലർ ഉപയോഗിക്കുന്നതും നമുക്ക് കണ്ടു നിൽക്കാനാവില്ല. ഈ ദുരവസ്ഥയ്ക്കെതിരെ നാം ഓരോരുത്തരും ഉള്ളിൽ കരുതേണ്ട പ്രതിജ്ഞയ്ക്കായി സഖാക്കൾ എല്ലാവരും സജ്ജരാവുക. മതഭീകരതയും വർഗീയ ഫാസിസവും നമ്മുടെ നാടിന്റെ സാഹോദര്യ സങ്കല്പത്തെ അടിക്കടി മുറിപ്പെടുത്തുന്നത് ഭയാശങ്കയോടെ നാം കാണുന്നു. മനുഷ്യ നന്മയ്ക്കായി നിലപാടെടുക്കുന്നവർ ക്രൂരമായി ഇവിടെ വേട്ടയാടപ്പെടുന്നു. സ്നേഹവും സാഹോദര്യവും കരുണയും പേറുന്ന അനേകം മതങ്ങളെ ഒരേപോലെ പുണരുന്ന നമ്മുടെ രാജ്യത്ത് അതേ മതങ്ങളെ തന്നെ വെറുപ്പിനും വേർതിരിവിനുമായി ദുരുപയോഗപ്പെടുത്തി നാടിനെ ശിഥിലമാക്കുന്നവരുടെ രാഷ്ട്രീയ ലക്ഷ്യം നാം തിരിച്ചറിയുക. മനുഷ്യനെന്ന മഹാസത്യത്തിനപ്പുറം മതജാതി ചിന്തകളുടെ വേർതിരിവുകൾ മനസ്സിന്റെ കോണിൽ പോലും ഉണ്ടാകില്ലെന്നും ഈ നാടിന്റെ മതേതര മനസ്സിനെ തകർക്കുവാനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടാനും
ആര് പരിശ്രമിച്ചാലും ചെറുത്തു തോൽപ്പിക്കുവാൻ മരിക്കുവോളം നാം ഉറച്ചു നിൽക്കുമെന്നും ശുഭ്രപതാകയെ സാക്ഷിയാക്കി പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഞങ്ങളില്ലാ ഹൈന്ദവ രക്തം, ഞങ്ങളില്ലാ ഹൈന്ദവ രക്തം, ഞങ്ങളില്ലാ ക്രൈസ്തവ രക്തം, ഞങ്ങളില്ലാ ക്രൈസ്തവ രക്തം, ഞങ്ങളില്ലാ ഇസ്ലാം രക്തം, ഞങ്ങളില്ലാ ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! ഓർമ്മകൾ വേണം, കേടാത്തൊരോർമ്മകൾ വേണം, മനുഷ്യമോചന വീതി ചുവന്നൊരു ചരിത്രഗാഥകൾ ഓർക്കേണം. ഇരുമ്പ് തോക്കുകളോടെതിരിട്ടൊരു മനുഷ്യ പേശികൾ ഓർക്കേണം. ധനാഢ്യ ഹുങ്കിൻ ഹിമമല നീക്കിയ കലാപഗീതികൾ ഓർക്കേണം. മാറ്റും ഭഗീരഥ സ്മൃതി വിടരേണം. വിശന്ന കുഞ്ഞിൻ നിലവിളിയിനി മേൽ ഉയർന്നിടല്ലീ ലോകത്തിൽ. ധനാർത്ഥ ചൂഷകർ തൻ ചാട്ടയിനി പുളഞ്ഞിടല്ലീ ലോകത്തിൽ. മതാന്ധകാരം മതിലുകൾ പണിയാൻ തുനിഞ്ഞിടല്ലീ ലോകത്തിൽ. ഓർമ്മകൾ വേണം, ഓർമ്മകൾ വേണം, വരുന്ന തലമുറ കണ്ണീരണിയാതെരിഞ്ഞിടാതെ വളർന്നിടാൻ. വിചിത്ര യുദ്ധ കുരുതികളില്ലാ ദിനങ്ങൾ വന്നു പുലർന്നിടാൻ. ഒരൊറ്റ വംശം മാനവരെന്നൊരു സുവർണ സ്വപ്നം വിടരാനായി. ഓർമ്മകൾ വേണം, ഓർമ്മകൾ വേണം, ഓർമ്മകൾ വേണം, ഓർമ്മകൾ വേണം. ഇന്നത്തെ പോലൊന്നും ആയിരുന്നില്ലടാ. അന്ന് ക്യാമ്പസുകളിൽ ചെറിയ ചെറിയ വിദ്യാർത്ഥി സംഘടനകൾ പതിവായിരുന്നു. തീക്ഷ്ണമായ സമരങ്ങളും. ഞാനന്ന് എറണാകുളം ലോ കോളേജിൽ ഫൈനൽ ഇയർ വിദ്യാർത്ഥിയായിരുന്നു. SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും പാർട്ടി ഓഫീസിന് താഴെയുള്ള പ്രഭാത് ബുക്ക് ഹൗസ് ആയിരുന്നു ഞങ്ങളുടെ സ്ഥിര സങ്കേതം. മഹാരാജസിൽ നിന്നും സഖാക്കൾ ഓടി വന്നത്.
കോളേജ് പൊരിഞ്ഞ അടിയായിരുന്നു. നമ്മുടെ നാലഞ്ച് സഹാക്കന്മാർക്ക് നല്ല പരിക്കുണ്ട്. എന്നിട്ട് അവരവിടെ അവർ ഞങ്ങൾ ജനതാശ്വാസത്തിലാക്കിട്ടാ വരുന്നത്. സഖാവ് അങ്ങോട്ടൊന്ന് വരണം. ശരി വാ. ശ്വാസകോശത്തിനും കരളിനും ഹൃദയത്തിനും ഒക്കെ അളന്ന് കുത്തും പോലെ. അപകടം സംഭവിക്കാതിരിക്കാൻ ശ്വാസകോശത്തിന് മുറിവ് കൂടുതൽ കയറിയതു. അപ്പോഴേക്ക് നട്ടല് പഴുപ്പായി. അങ്ങനെ ആധുനിക മെഡിക്കൽ ശാസ്ത്രത്തിന്റെ അത്ഭുതം കൊണ്ടോ അതോ പാർട്ടിയിൽ നിന്ന് പകർന്നു കിട്ടിയ മനോബലം കൊണ്ടോ തിരിച്ചു വന്നു? ഇങ്ങനെയെങ്കിലും കഠിനമായ വ്യായാമവും മനസ്സിന്റെ കരുത്തുമാണ് 10 വർഷങ്ങൾക്ക് ശേഷം ക്രിസ്റ്റോയെ പുറത്തേക്ക് ഇറക്കിയത്. ഞാൻ ടീച്ചർ അന്വേഷണം നടക്കുമായിരുന്നു. എന്തുപറ്റി? സാധനം വാങ്ങിച്ചതിന്റെ ബാക്കി പൈസ എന്റെ ഇരിക്കുമല്ലായിരുന്നു, അത് തരണ്ടായിരുന്നു. ഈ 30 രൂപ തരാനായിട്ടാണോ നീ എന്നെ അന്വേഷിച്ചു നടന്നത്? ആഗോള മാർക്കറ്റിൽ ഇതിനിപ്പോ ഒരു വില ഇല്ലെങ്കിലും നമുക്കിതിപ്പോഴും ചെറുതല്ലല്ലോ ടീച്ചറെ. വലിയ നേതാവിന്റെ ഭാഷയാണല്ലോ. നീ ഇരിക്ക. നീ ഇങ്ങനെ നേതാവ് കളിച്ച് നടക്കലല്ലാതെ വല്ലതും പഠിക്കുന്നുണ്ടോ? പരീക്ഷ എടുത്തു, മനസ്സിരുത്തി പഠിച്ചാലേ കരകയറുള്ളൂ കേട്ടോ. മനസ്സറിഞ്ഞ് പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ടെങ്കിൽ മനസ്സിരുത്തി കുട്ടികൾ പഠിച്ചോളും ടീച്ചറെ. അതെങ്ങനെയാടി മനസ്സറിഞ്ഞ് പഠിപ്പിക്കുന്നേ? പറയാം, പഠിപ്പിച്ചവളെ മാത്രം ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല ടീച്ചറെ. അവര് പഠിച്ചോളൂ, പഠിത്തത്തിൽ താഴ്ത്തു പോകുന്നവരെ അതിന്റെ കാരണം മനസ്സിലാക്കി ചേർത്ത് പിടിച്ചതിനെ കട്ടക്കേക്കണം. അപ്പൊ ഒരു ദാനം ഉയർന്നുള്ളൂ. നേതാവ് ഇപ്പൊ നമുക്കും ക്ലാസ് എടുത്തു തുടങ്ങി. ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞാണ്. എങ്കിൽ മനസ്സറിയാനുള്ള എന്തെങ്കിലും ഒരു ട്രിക്ക് പറ നേതാവേ. കളിയിലും ചിരിയിലും ഒക്കെ അവരുടെ ഒപ്പം അങ്ങ് ഓടണം. അപ്പോ അല്ലേ അറിയാം. പിന്നെ വല്ലപ്പോഴും ഒക്കെ അവരുടെ ചോറ്റുപാത്രത്തിലേക്ക് കൂടി നോക്കണം. അവിടെ അറിയാൻ പറ്റും പലരുടെയും ജീവിതം. പോട്ടെ. അങ്ങനെ പറയരുത്, ഞാൻ ഷൈമയുടെ കോൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ മുകേഷ് അമ്മാനായിട്ടുള്ള ചില സാമ്പത്തിക തർക്കങ്ങൾ കാരണം തിരിച്ചു വിളിക്കാൻ പറ്റില്ല. ജിയോയുടെ ഫോണാടി. എന്താന്നുള്ള പറഞ്ഞു തന്നെ. അപ്പൊ ശരി സഖാവേ, കാണാം. ശരി. എന്താണ്
എന്താ ചന്ദ്ര നീ പറയുന്നത്? എനിക്കിങ്ങനെ പറ്റില്ല അബി, ആണായി ജീവിക്കാൻ. ഞാനൊരു സ്ത്രീ തന്നെയാണ്, എനിക്ക് അങ്ങനെ ജീവിക്കാനേ കഴിയും. അത്രയല്ലേ ഉള്ളൂ? അതിന് നീ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം? നീ നിന്റെ സ്വത്തം വെളിപ്പെടുത്തണം. പിന്നെ ഞാൻ എങ്ങനെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുഖത്ത് നോക്കും? എങ്ങനെ കോളേജിൽ വരും? ചന്ദ്ര, നിന്റെ പ്രശ്നങ്ങൾ നിനക്കല്ലേ അറിയാവുന്നത്? മറ്റാരും അല്ലല്ലോ ഈ തീരുമാനം എടുക്കേണ്ടത്. നാളെ മുതൽ നീ പെണ്ണാണ്. പെണ്ണായി തന്നെ നീ കോളേജിൽ നല്ല തൻ്റെയോടുള്ളൊരു പെണ്ണായിട്ട് വേണ്ട. ഇവനിവന്റെ യഥാർത്ഥ ഐഡന്റിറ്റിയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മുതൽ ചന്ദ്രൻ ചന്ദ്രികയാണ്. സഖാവ് ചന്ദ്രിക, സഖാവ് ചന്ദ്രികയെ നമുക്ക് ആവേശത്തോടെ സ്വാഗതം ചെയ്യാം. വേണ്ടാന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ വലിയ ആവേശമാണല്ലോടാ. ഇന്നലെ ഒന്നും കഴിച്ചില്ല അല്ലേ? അതൊക്കെ പടെ, ചേച്ചി പറയാന്ന് പറഞ്ഞിട്ട് മറ്റേ കാര്യം പറഞ്ഞല്ലോ. അതൊക്കെ ഞാൻ പറയാം, കഴിച്ച് കൈ കഴിട്ടോ. മാളു മുഴുവൻ കഴിക്കേ, കഴിക്കേക്ക്. തൊണ്ണൂറ്റി രണ്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ. SFI പതിനേഴാമത്തെ സംസ്ഥാന സമ്മേളനം. അതൊരു 8-10 വർഷങ്ങൾക്ക് ശേഷമാണ് എറണാകുളത്ത് വെച്ച് നടത്തുന്നത്.
ട്രസ്റ്റൊപ്പം കിടക്കുന്ന ആദ്യത്തെ പൊതുവേദിയും അതാണെന്നാണ് എൻ്റെ ഓർമ്മ. ഈ എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പർ ആയതുകൊണ്ട് ഞാനും ആ സമ്മേളനത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ക്രിസ്റ്റോയുടെ അന്നത്തെ ആ വരവും പ്രസംഗവും അതൊക്കെ ഒരു ആവേശമാണോ ആരാധനയാണോ അനുകമ്പയാണോ എന്താണെങ്കിലും ഉണ്ടാക്കിയെന്ന് എനിക്കറിയില്ല. പിന്നീട് ഞങ്ങൾ ഒരുപാട് തവണ കണ്ടു, ഒരുപാട് അറിഞ്ഞു, ഒരുപാട് അടുത്തു. എൻ്റെ ഒരു സാമീപ്യം ക്രിസ്റ്റോയ്ക്ക് ഒരുപാട് സന്തോഷവും ഊർജവും പകരുന്നതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഇരിക്കെ വീട്ടുകാരെനിക്ക് വിവാഹാലോചനകൾ തുടങ്ങി. സമ്മർദ്ദങ്ങൾ ഒരുപാടായപ്പോൾ എന്ത് തീരുമാനം എടുക്കണമെന്നറിയാതെ ഞാൻ ആകെ തളർന്നു. എനിക്ക് ഇനി പിടിച്ചു നിൽക്കാൻ ആവില്ല ക്രിസ്റ്റോ, ഞാൻ എന്ത് ചെയ്യാനാ? വീട്ടുകാരോട് ഞാൻ എന്ത് പറയും? വേണ്ട ലീന, നിന്റെ ജീവിതം നശിപ്പിക്കണ്ട. നീ വീട്ടുകാർ പറഞ്ഞ കേൾക്ക്. സഖാവേ, ഞാൻ ഈ ബുക്ക് ഇന്ന് എടുക്കുവാണേ. ചേച്ചി, ഞാൻ ഇറങ്ങുവാണേ. എടാ, നേരെ എത്രയല്ലേ, ഇനിയിപ്പോ കഴിച്ചിട്ട് പോ. വേണ്ട ചേച്ചി. അതെന്താടാ, ഇന്ന് എവിടെ നിന്ന് കഴിക്കാനാ? ഹോസ്റ്റലിലുള്ളാരും കഴിച്ചു കാണത്തില്ല. വേണ്ട വേണ്ട ചേച്ചി. അതുകൊണ്ടാണോ? എന്നാ ഞാൻ കുറച്ച് കൂടുതൽ എടുക്കാം, നിങ്ങൾ എല്ലാരും കൂടെ കഴിച്ചോ. എന്നെടുത്തു? ഹോസ്റ്റലിൽ നിന്ന് ഭക്ഷണം കിട്ടി തുടങ്ങിയിട്ടില്ല ബി. ഇല്ല സഖാവേ, ഞാൻ പ്രിൻസിപ്പാളിൽ നിന്ന് വിളിക്കാം. നാനാജാതി മതത്തിൽപ്പെട്ടവർ ഒരമ്മയുടെ മക്കളെ പോലെ ഒരുമയോടെ ജീവിക്കുന്ന പുണ്യഭൂമിയാണ് ഭാരതം. നാനാത്വത്തിലേകത്വം എന്ന മുദ്രാവാക്യമാണ് നമ്മെ ലോകത്തിന് മുന്നിൽ ശ്രദ്ധേയരാക്കുന്നത്. ഇവിടെ എന്തിനാണ് വെറുപ്പുണ്ടാക്കുന്നത്? എന്തിന് വർഗീയതയുടെ വിദ്വേഷം മനുഷ്യരിൽ കലർത്താൻ ശ്രമിക്കുന്നു? സഖാക്കളെ, നമ്മൾ വിശ്വാസികൾക്കും ദൈവങ്ങൾക്കും എതിരാണെന്നാണ് ചിലർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എതിരല്ലെന്ന് മാത്രമല്ല, യഥാർത്ഥ വിശ്വാസികൾക്കൊപ്പമാണ് നമ്മൾ. ഉപനിഷത്ത് നമ്മെ പഠിപ്പിച്ചത് എന്താണ്? സാക്ഷാൽ ശബരിമല അയ്യപ്പനെ തിരുനടയിൽ പോലും എഴുതി വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? തത്വമസി, ദൈവം നീ തന്നെയാണെന്നും നിന്റെ ഉള്ളിലെ നന്മയാവണം അതെന്നുമാണ് ഉപനിഷത്തുകളും ഹിന്ദു പുരാണങ്ങളും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നാണ് ഭഗവത്ഗീതയിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. തനിക്ക് വേണ്ടിയല്ലാതെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് ആരാണോ അയാളാണ് ദൈവമെന്നാണ് ഇസ്ലാം പറഞ്ഞിരിക്കുന്നത്. കപടതയില്ലാതെ കണ്ണിൽ കാരുണ്യം പേറുന്നവനാണ് ദൈവം എന്നാണ് അത് നമ്മെ പഠിപ്പിക്കുന്നത്. സാഹോദര്യമാണ് അത് നമുക്ക് പകർന്നു നൽകുന്നത്. ആ മതത്തെയാണ് ആളക്കൊല്ലാനും തീവ്രവാദത്തിനുമായി ചിലരുപയോഗിക്കുന്നത്. മതാന്ധത കുത്തിവെച്ച് നമ്മെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവർ ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും അവരെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അവർ മതവിശ്വാസികളല്ല, മതത്തെയോ മനുഷ്യനെയോ സ്നേഹിക്കുന്നവരോ അല്ല. നമുക്കിവിടെ നിലനിർത്തേണ്ടത്, പടുത്തുയർത്തേണ്ടത് ഉജ്ജ്വലമായ മാനവികതയാണ്. അതിനായുള്ള പോരാട്ടത്തിൽ നിങ്ങളെല്ലാവരും പ്രസ്ഥാനത്തോടൊപ്പം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. പ്രവർത്തകരും നിർബന്ധമായും എന്തുവേണ്ട വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ കഴിയുന്ന എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഈ ക്യാമ്പയിന്റെ ഭാഗമായും സഖാക്കൾ നടത്തേണ്ടതുണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷം? സാറേ, ഹോസ്റ്റലിലെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ശരിയാക്കാം. ഉടനെ ശരിയാക്കാം. തൽക്കാലം കഞ്ഞിയെങ്കിലും ഏർപ്പാടാക്കാം. അതുപോലെ കഞ്ഞിങ്കി കഞ്ഞി എന്തായാലും ഒന്ന് വേഗം ശരിയാക്കണം സാറേ. ഇയാൾ ധൈര്യമായിട്ട് പോകും, ശരിയാക്കാം. അത് കേൾക്കുന്നുണ്ടോ? പറഞ്ഞല്ലോ ഓർമ്മയുണ്ടല്ല. ഓർമ്മയുണ്ട്. അതങ്ങനെ തന്നെ ചെയ്യുമല്ലോ. ചെയ്തിരിക്കും. സൂക്ഷിച്ചു വേണം. അത് ഞാൻ ഏറ്റു. ചെയ്യുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അന്തസ്സായിട്ട് പട്ടാപ്പാകല് ചെയ്തിരിക്കും. കേട്ടോ, എന്തുവായിരുന്നു പ്രശ്നം? ഏയ്, ഒന്നുമില്ല, ചെറിയൊരു തെറ്റിദ്ധാരണ. ക്യാമ്പസുകളിൽ നിന്ന് രാഷ്ട്രീയം ഒഴിവാക്കാനുള്ള അവസാനത്തെ പണികളും നടക്കുന്ന സമയമാണല്ലോ. അതെ, രാഷ്ട്രീയം പറയുന്നവരെ ഒഴിവാക്കിയാലേ മതവും ജാതിയും പറയുന്നവർക്ക് സ്ഥാനം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. നിനക്ക് ഹോസ്പിറ്റലിൽ പോകണോ? അതെ, ഇനി പ്രശ്നമാക്കാൻ നിൽക്കണ്ട. അബി, മാപ്പിളയും കൂട്ടരും വന്തിരിച്ച്, അവർക്ക് പൊണ്ണിനെ രൊമ്പ പിടിച്ചിരിക്ക്. അവക്കിഷ്ടായോ അമ്മ? നിനക്കിഷ്ടായോ? അവൾക്ക് മാപ്പിളയെ രൊമ്പ പിടിച്ചിരിക്ക്. അവർക്ക് കല്യാണം സീക്രം വേണമെന്ന് ചൊല്ലിയിരിക്കേ. കാസയെ പറ്റി യോസിക്കുമ്പോ ഞാനോട് ജോലിക്ക് ശ്രമിക്കുന്നുണ്ടമ്മ, ചിലപ്പോ ശരിയാവും. വേണ്ട വേണ്ട, പഠിക്കുമ്പോ ജോലിക്കൊന്നും പോക വേണ്ട, അത് അപ്പാവും ഒണ്ണനും ബാധിക്കരെ. അബി, നീ കൊഞ്ച നാളെ വന്ന് നിന്നാ പോതും. ഞാൻ ഉടനെ വരാമ. അവൻ സീക്രം വരാന്ന്. ശരി അബി. വെക്കേഷൻ എന്താ ടീച്ചറെ പരിപാടി? ഒരു ചെറിയ ടൂറ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എവിടെ? ഇയാളുടെ നാട്ടിലേക്കാ, മൂന്നാറ്. അതോ ജി, പക്ഷെ അങ്ങനെയാണെ മൂന്നാർ മാത്രം പോയിട്ട് കാര്യമില്ല, കാണുന്ന ഞങ്ങളെ വട്ടവടം കൂടെ കാണണം. എന്തൊരു ഭംഗിന്നറിയോ. അപ്പൊ അവിടെ വന്നാൽ ഞങ്ങൾക്ക് വേണ്ട ആപ്പി അറേഞ്ച് ചെയ്യും. അതിനെന്താ സംശയം? അപ്പൊ അവിടെ താമസിക്കാൻ പറ്റുമോ? അത് കാ ഒട്ടുമ കവലപ്പെടാ നിങ്ങ ടീച്ചർ, എല്ലാം വന്നാ പാതുകറേ. ശരി, ഞാൻ വിളിച്ചോളാം. അല്ലേലും നിങ്ങളെല്ലാം വട്ടവട കൊണ്ടൊരു കാര്യം വരുന്നുണ്ട്. അതെന്താ? അതൊക്കെ പറയാം. ഇതാ ഞാൻ പറഞ്ഞ അഭിമന്യു. നമസ്കാരം. നമസ്കാരം. എന്ത് പണിയാണ് അഭിമന്യുവിന് അറിയാവുന്നത്? എന്ത് പണിയും ചെയ്യാൻ സാർ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇവിടെ എന്തെങ്കിലും ട്രേഡ് ഉള്ളവർക്കേ പണിയുള്ളൂ. വെൽഡിങ് അറിയാവോ? ഇല്ല സാർ. തന്നെയല്ല, ഈ കോളേജും പണിയും കൂടി ഇയാളെ ഇങ്ങനെ ഒന്നിച്ചുകൊണ്ടു. കുറച്ചാള് വെക്കേഷൻ ആണ് സാർ, അപ്പൊ എല്ലാ ദിവസവും വരാൻ പറ്റും. പിന്നെ ഇടയ്ക്കിടയ്ക്കാണെങ്കിലും. ഇടയ്ക്കിടയ്ക്ക് ജോലിയാ? നീ ആള് കൊള്ളാല. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ, ഉണ്ണിയോട് പറഞ്ഞേക്കാം. താങ്ക് യു സാർ. സാറേ, ശരിയായി കൊടുക്കണേ സാറേ, ആളൊരു പാവാ. നോക്കാം. ശരി, ഇറങ്ങട്ടെ. ഓക്കെ. അല്ലേ പിന്നെ ഇങ്ങനെ ഒരു ഭക്ഷണം ഉണ്ടാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അതെയോ? ആണേ, ബോധപൂർവ്വമാണ്. എനിക്കതൊന്നും വലിയ പിടി. അതാ കുഴപ്പം, പത്രമെങ്കിലും വായിക്കണ്ടേ? എന്ത് കേട്ടാലും വിശ്വസിക്കാൻ കുറെ ആൾക്കാരുണ്ടല്ലോ. എന്ത് തള്ളാ തള്ളുന്ന്. ഇനി എന്നാ കാണുന്നേ?
ഞാൻ ഈ ഹോസ്റ്റലിൽ തന്നെ ഉണ്ടല്ലോ. വല്ലപ്പോഴും നമ്മളെ വിളിക്കൂ, അതോ എന്നും അംബാനിയായിട്ടുള്ള തർക്കത്തിൽ തന്നെ ആയിരിക്കും. അതൊക്കെ പരിഹരിക്കാറേ, ഞാൻ വിളിക്കാം. ശരി അബി, ബൈ. ആ ശരി. ഞാനത് നേരത്തെ സംസാരിച്ചില്ലേ സതീഷേ, അത് അവിടെ വെച്ച് സംസാരിക്കാം. ആ ശരി, ഓക്കെടാ. മതി മതി, പിള്ളേർ കൂടെ മതി. മൂന്നാറ് പോവാണെങ്കിൽ ഉറപ്പായിട്ടും വട്ടോടെ പോണെന്നാ അഭിയുടെ കൽപ്പന. അതിന് അവിടെ നിന്ന് എത്ര ദൂരം ഉണ്ടെന്നാ പറഞ്ഞു? ഏതാണ്ട് 45 കിലോമീറ്റർ കാണും. നമുക്ക് പോകാമേ, അതാകുമ്പോ അഭിയനന്റെ സ്ഥലം വീടൊക്കെ ഒന്ന് കാണാലോ. ശരി അച്ഛ, നമുക്കും പോവാം. എന്തായാലും മൂന്നാർ എന്നിട്ട് തീരുമാനിക്കാം. അത് പോരെ. കൊൽക്കത്തയിൽ 2 ദിവസമായി നിർത്താതെ മഴ പെയ്യുകയാണ്. ഹൗസിംഗ് കോളനിയിലെ പല വീടുകളിലേക്കും വെള്ളം കയറി. ഹുഗ്ലി നദിയിൽ വെള്ളം പൊങ്ങിയാൽ പഴയ ചതുപ്പായ കൽക്കത്തയിലേക്ക് വെള്ളം തള്ളിക്കയറും. ഹുഗ്ലി നദിയുടെ ജലവിധാനത്തിൽ നിന്നും താഴെയാണ് കൽക്കത്ത. മഴയത്ത് വെളുപ്പിനെഴുന്നേറ്റു. 6 മണിയോടെ ഞങ്ങളെല്ലാം തയ്യാറായി. എന്നെ വീൽചെയറോടെ കിടക്കയിൽ നിന്നും പൊക്കിയെടുത്ത് വെള്ളത്തിന് മുകളിലൂടെ ഉയർന്ന റോഡിലേക്ക് കൊണ്ടുവന്നു. ഞാൻ കാറിൽ കയറിയപ്പോൾ കാറിലെ ടർക്കി മുഴുവൻ നനഞ്ഞു കുതിർന്നിരുന്നു. ആ ഭ്രാന്തൻ ഡ്രൈവർ കാറിൻ്റെ ചില്ലടയ്ക്കാൻ മറന്നുപോയി. സഖാവേ, ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ? നീ ഇടയ്ക്ക് കയറി ഇങ്ങനെ ഓരോന്ന് ചോദിച്ചാ ഞാനിതിങ്ങനെ പൂർത്തിയാക്കും. ചോദിക്ക്. സഖാവിന് ഇത്രയൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടും പാർട്ടിയോട് ഒരു വിരോധവും തോന്നിയിട്ടില്ലേ? എന്തിന്? തരാവുന്നതെല്ലാം തന്നു, ചെയ്യാവുന്നതെല്ലാം ചെയ്തു, കൈവെള്ളയിലെന്ന പോലെ ഇങ്ങനെ കൊണ്ടു നടക്കാൻ ഈ പാർട്ടിക്കല്ലാതെ മറ്റാർക്കാടാ കഴിയുക? ഒരു ചോദ്യം, ഒറ്റ ചോദ്യം കൂടി മാത്രം. സഖാവിനെ പോലെ നല്ലൊരു കമ്മ്യൂണിസ്റ്റ് ആവാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? ഭക്ഷണം കഴിക്കാൻ ഒരിക്കൽ ലീന നിന്നെ നിർബന്ധിച്ചപ്പോൾ വിശുദ്ധിരിക്കുന്ന കൂട്ടുകാരുടെ മുഖമല്ലേ നിനക്ക് ഓർമ്മ വന്നത്? അവർക്ക് കൂടിയുള്ള ഭക്ഷണം കിട്ടിയപ്പോഴല്ലേ നിന്റെ മനസ്സ് നിറഞ്ഞത്? ആ മനസ്സാടാ കമ്മ്യൂണിസ്റ്റ്. നീ ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റാണ്. മോനെ, ചെറുക്കന്റെ വീട്ടുകാരെല്ലാരും കൂടി തിങ്കളാഴ്ച ഇങ്ങോട്ട് വരും. അതിനു മുമ്പ് നീ ഇങ്ങെത്തണം. എത്താച്ചാ, കാര്യങ്ങളെല്ലാം ഓക്കെ ആണല്ലോ, അവക്ക് സന്തോഷമായില്ലേ? അതിനൊന്നും ഒരു കുഴപ്പമില്ല, നീ ഇങ്ങ് വന്നാ മതി. അല്ലെങ്കിൽ ഞാൻ തിങ്കളാഴ്ച വരാറുന്ന, അന്ന് അവിടെ ഒരു കമ്മിറ്റി ഉണ്ട്. ശരിയടാ. ശരി അച്ഛാ. എന്താടാ വീട്ടിലെ വിശേഷം? തങ്ങടെ കല്യാണം ഉറപ്പിച്ചു, അവരെല്ലാം കൂടെ വീട്ടിലേക്ക് വരുന്നു. ആഹാ, അപ്പൊ ഞങ്ങളെന്ന് വിളിക്കുന്നില്ലേ? പിന്നെ നിങ്ങളെല്ലാം ഞങ്ങളുടെ വട്ടവട കാണിക്കാൻ കിട്ടിയ അവസരമല്ലേ. അങ്ങനെയാണെങ്കിലും ഓക്കെ. മാളുവാ, കുളിക്കണ്ടേ? മാളു, അഭിയണം പോയിട്ട് വരാട്ടോ. വേണ്ട, ഞാൻ മിണ്ടൂല, എനിക്ക് ഇവിടെ മുഴുവൻ വരച്ചെന്നില്ലല്ലോ. അച്ഛ പെണങ്ങല്ലേ, അഭിയണ്ണ ഇനി വരുമ്പോ ഇതിന്റെ ബാക്കി നല്ല ഓജിയായിട്ട് വരച്ചില്ലേ? പക്ഷെ ഇനി വരുമ്പോ പുഴയും പുഴയും മരവും പക്ഷികളും ചിത്രശലഭങ്ങളും ഒക്കെ നല്ലൊരു കിടിലമ്പടി ഞാൻ മാളക്കുടി വരച്ചു തരൂലേ? സന്തോഷമില്ലേ? പണക്കം മാറിയില്ല, അങ്ങനെയാണ് എനിക്ക് റൂം വന്നേ. ഇങ്ങനെ പോയാ ഇപ്പൊ നമ്മുടെ കൂടെയുള്ളവർ പോലും ഇനി നമ്മുടെ കൂടെ വരില്ല. അതുകൊണ്ട് പ്രവർത്തനം ശക്തമാക്കണം. കുട്ടികൾ വരാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ? അത് നിങ്ങളുടെ കഴിവുകേടാണ്. നമ്മുടെ ആശയങ്ങൾ അവരുടെ ഉള്ളിലേക്ക് തന്ത്രപരമായി കുത്തിവെക്കാൻ കഴിയണം. കൂടെ വന്നാൽ അവർ സംരക്ഷിക്കപ്പെടുമെന്ന് അവരെ ബോധ്യപ്പെടുത്തണം. നമ്മുടെയൊക്കെ സാന്നിധ്യം പോലും എതിരാളികളെ ഭയപ്പെടുത്തണം. അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, ഞങ്ങൾ ചെയ്തോളാം. പറയുന്നതനുസരിച്ച് നിന്ന് തന്നാൽ മാത്രം മതി. അമ്മേ, ഇങ്ങ് വന്നേ.
ആ ടീച്ചർ. അഭി, ഞങ്ങൾ ഇവിടെ മാട്ടുപെട്ടി എത്തി. നീ എവിടാ? ഞാനിപ്പ എറണാകുളത്താ. ഓ, അവിടുന്ന് കുറച്ചുള്ളൂ വട്ടവടക്ക്. പക്ഷെ നീ ഇല്ലല്ലോ ഇവിടെ. അത് സാറില്ല, ഞാൻ ചേട്ടനെ വിളിച്ചാൽ ഏർപ്പാടായിക്കോളാം. നമ്പറും കൊടുക്കാം. ഞാന് ശ്രീനേട്ടനോട് കൂടെ ഒന്ന് ചോദിക്കട്ടെ. ആ ശരി ടീച്ചർ, ഞാനിപ്പ തന്നെ പറയാം. ശരി, ഓക്കെ, ബൈ. നീ എന്നെ മാത്രം വിളിക്കുന്നില്ലേ വട്ടവടക്ക്? നേരിട്ട് ഞാൻ വട്ടവടക്ക് വിളിക്കുമല്ലോ, അങ്ങോട്ട് താമസിപ്പിക്കത്തല്ലേ ഉള്ളൂ. ശരി, എന്നിട്ട് നീ എനിക്ക് എന്നാ തരും? നല്ല പോരുവഴിയ നിർത്തി പൊരിച്ച്. നല്ല മരച്ചീനിയും ചേമ്പും കാച്ചിലും പുഴുങ്ങിയതും ഉണ്ടമ്മുള കുറച്ച് ചമ്മന്തി പിന്നെ രണ്ട് ഉണക്കമീൻ ചുട്ടതും കൂടെ ചേർത്ത് തന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതൊന്നും അവിടെ കിട്ടത്തില്ല, ഇവിടെ കിട്ടത്തുള്ളൂ. ആണോ? എനിക്കറിയാട്ടെ. എന്റെ ഒരു ചിരി ഉണ്ടല്ലോ, ആ ഒരു സംഭവം. നിന്റെ ഈ ചിരി ഇങ്ങനെ കണ്ടോണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട വയറാറ. അയ്യോ, ചേട്ടനെ വിളിച്ചില്ല. ഇനി ഇതിട്ട് നല്ല ഓജിയായി നടക്കട്ടോ. ആ മഞ്ഞിറങ്ങി വരുന്നുണ്ടോ? അതിനപ്പുറം തമിഴ്നാടാ. ഏ, അതിനപ്പുറം ഫോട്ടോ എടുക്കണ, സെൽഫിയാ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലമൊക്കെ? എന്ത് രസാ, അടിപൊളി. എന്നാ ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം, അപ്പ അമ്മൊക്കെ കാത്തിരിക്കാം. ശരി. നല്ലൊരു യാത്രയുടെ മൂഡ് നീ കളയല്ലേ. അവൻ എന്നെ പറ്റിക്കായിരുന്നില്ല ശ്രീനേട്ടൻ. അവൻ എന്ത് പറ്റിച്ചെന്നാ നിന്നെ? ഇത്ര ഇല്ലായ്മകളുടെ ഇടയിൽ വരുന്ന എന്നോടെങ്കിലും ഒരു വാക്ക് പറയുന്നില്ല അവന്. അതിനവൻ ഉണ്ടെന്നോ ഇല്ലെന്നോ എന്തെങ്കിലും നിന്റെ അടുത്ത് പറഞ്ഞോ?
പിന്നെന്തിനാ പാവങ്ങളെ സഹായിക്കാനും വീട് വെക്കാനും എന്നെ കൂട്ടി ഓടി നടന്നത്? അത് അവന്റെ നന്മയല്ലേ? നന്മ ഒന്ന് ചുമ്മാ തരി ശ്രീനിയേട്ട, നന്മ വറ്റ ഞാൻ വച്ചിട്ടുണ്ട് അവന്. അവനെന്നൊരു മുതിർന്ന ചെറുക്കന്, ഒപ്പം വലിയ പാർട്ടി നേതാവും. അവൻ ആരായാലും എനിക്കെന്താ? എനിക്കെന്റെ കിച്ചുവിന് അമ്മൂനെ പോലുള്ളവൻ. முன்னாடி சொன்ன மாதிரி கல்யாண வேலையில ரெண்டு வீட்டுக்காரரும் சீக்கிரம் நடத்தணும். ഞാൻ കണ്ട് എന്ത് കത്തിടെ ഒരു നാണം പോടാ. ഏ സഖാക്കളെ, മേഖലാ സമ്മേളനത്തിന് ഇനി 10 ദിവസം കൂടെ ഉള്ളൂ. അതിനു മുമ്പ് എല്ലാ യൂണിറ്റുകളും നമുക്കൊന്ന് സജ്ജമാക്കണം. ഈ വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും ഒക്കെ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറെ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കണം. ചെറിയ രീതിയിലെങ്കിലും ഒരു വായനശാല നമുക്ക് വട്ടവടെ തുടങ്ങണം. ഞാൻ കുറച്ച് പുസ്തകങ്ങളൊക്കെ സംഘടിപ്പിക്കാം. ഈ നാടിനും ഉള്ളതെന്ന് നല്ലൊരു തലമുറ ഉണ്ടാവണമെങ്കിൽ വായന പഠനമൊക്കെ അത്യാവശ്യം. അത് നല്ലൊരു ഐഡിയ ആണ്. ഈ നാട്ടിലാണെങ്കിൽ ഒരു പത്രം വായിക്കാനുള്ള സൗകര്യം പോലും ആർക്കും ഇല്ല. നമുക്ക് പാർട്ടിയുടെ സഹായം കൂടെ ആവശ്യപ്പെടാം. ആ സഹോദരി സെക്കനെ, അല്ല ഇതെന്നാലും ഹലോ. ആ ഞാൻ രാത്രി തന്നെ എത്തും, നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ ശരിയാക്കിയാ മതി. ഓജി രാവിലെ മുതൽ വിളിയാ. പുതിയ പിള്ളേരെ സ്വീകരിക്കുന്നതിന്റെ ഒരുക്കങ്ങൾ നടക്കുമല്ലേ? എഴുത്തിന്റെ വരപ്പിന്റെ ഒക്കെ ചുമതല എന്നെ ഏൽപ്പിച്ചേക്കുന്നേ. അതെ, പോയിട്ട് അടുത്ത ആഴ്ച എത്തണം. സഖാവില്ലെങ്കിലേ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഉഷാറാവത്തില്ല. ഉറപ്പായി ഞാൻ അടുത്ത ആഴ്ച എത്തും, പിന്നെ നമ്മുടെ സമ്മേളനം കഴിഞ്ഞിട്ട് പോകത്തുള്ളൂ. പോരെ എന്നാ ശരി. എങ്ങനെ പോകുന്നു കോളേജിലെ കാര്യങ്ങളൊക്കെ? നമ്മുടെ കോട്ടയല്ലേ. അതൊക്കെ ശരി, ഇയാളിപ്പം SFI ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ്. ഇവിടുത്തെ കാര്യങ്ങളിലൂടെ കുറെയൊക്കെ ശ്രദ്ധ വേണം. അയ്യോ അത് പിന്നില്ല സഖാവേ. ദേ ഇതൊന്നും ഓക്കെ. അത് സഖാവേ, തിരുവനന്തപുരം കേന്ദ്ര പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയുണ്ട്, വോൾട്ടൂസ് എന്ന അവരുടെ പേര്. മഹാത്മാഗാന്ധി, മദർ തെരേസ, ചെഗുവേര, ഇവരുടെ ആശയങ്ങളെ മുൻനിർത്തി അവര് പ്രവർത്തിക്കുന്നത്. കോളേജ് വിദ്യാർത്ഥികൾക്കായി അവരൊരു സംസ്ഥാനതല പരിപാടി സംഘടിപ്പിച്ചായിരുന്നു. അവിടെ നീ എങ്ങനെ പോയി? മഹാരാജ്യം തന്നെ സെലക്ട് ചെയ്തത്. ഓ, അവിടെ സഖാവും ഉണ്ടായിരുന്നു. ആ ബേബി സഖാവേട്ട നല്ല കമ്പനി ആയിരുന്നു. ഇവൻ നമ്മുടെ കൈവിട്ടു പോകുന്നതോന്ന് കേട്ടോ. ഏതായാലും ഈ വട്ടവടയിൽ നിന്ന് സംസ്ഥാനം അറിയപ്പെടുന്ന ഒരു നേതാവാവുന്നു, അതെനിക്ക് ഉറപ്പാ. നമുക്കും അഭിമാനിക്കാവല്ലോ. നമ്മുടെ സമ്മേളനം വരുമല്ലേ. ഓ അപ്പൊ ശരി, ശരി. അമ്മ ഞാൻ ഇറങ്ങുന്നേ. പോട്ടെ. ഇതിവിടുന്ന് വാങ്ങി. അതൊന്നും നീ അറിയണ്ട, പോയിട്ട് വാ. പോയിട്ട് വരാച്ച. അബി നിനക്ക് ലീവ് കഴിച്ചില്ലേ, കൊഞ്ചം നാള് വീട്ടിലിരുന്നിട്ട് പോടാ. അടുത്ത വാരം ഞാൻ കണ്ടിപ്പാ തിരുമ്പി വന്നിടുമാ. അപ്പുറം നമ്മളെ കെട്ടിച്ച് വിട്ടിട്ട് ഞാൻ തിരിച്ചു പോകും. പോയിട്ട് വരാച്ച. ശരി. നീ ഇതുവരെ പോയില്ലേ, ഇനി ബസ്സൊന്നും കാണില്ലല്ലോ. ആ ചീപ്പോ ലോറിയോ എല്ലാം കിട്ടുമോ നോക്കണം സഖാവേ. അത് നമ്മുടെ ഗണേശന്റെ വണ്ടിയല്ലേ, അവൻ കൊച്ചിക്കായിരിക്കും. ഞാൻ ചോദിച്ചു നോക്കാം. ഗണേശ
നീ കൊച്ചിക്കല്ലേ? ആമാ നമ്മുടെ അഭിയും കൂടെ വരുന്നു, അവനെ കൂടെ കൊണ്ടു. ആ അഭി ബാ, അങ്ങോട്ട് തന്നെ ഉള്ളേ. കാണാം, പോയിട്ട് വാ. നമ്മള് കൊച്ചിയിൽ എപ്പ എത്തുവണേ? അതുകൊണ്ട് 10 മണിക്ക് മേലെ ആയിടും. അതോ ജി എടാ, അതോടെ വെച്ചിട്ടോ, ചായ കുടിച്ചിട്ടാ. എന്നാ വാ, നേരം വെക്കുന്നതിന് തീർക്കണം ഇത്. സുധീഷ് വരാന്ന് പറഞ്ഞിട്ട് മുങ്ങി, അവനിട്ട് വൈകുന്നേരം കൂടി പറഞ്ഞതാ. നല്ല ഓളായിരിക്കും. എടാ, നമ്മൾ എഴുതിക്കൊണ്ടിരുന്ന താഴെ ചരിത്രം കാണിച്ചേ. എടാ എടാ എടാ, അവന്മാർ എത്ര പെട്ടെന്ന് ഇങ്ങനെ ഇവിടെ വന്നു. പിടിച്ചേ, എഴുതി വായിച്ചേത്രാടാ. Thank you.
അഭിമന്യു വധവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് ആലുവയിലേക്ക് കൊണ്ടുപോയി. പ്രതികൾക്ക് കടുത്ത ശിക്ഷ കിട്ടണമെന്ന് അഭിമന്യുവിന്റെ അച്ഛൻ ധർമ്മരാജൻ അഭിപ്രായപ്പെട്ടു. അഭിമന്യുവിനെ കൊല ചെയ്ത 6 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതായി അറിഞ്ഞു കാണുമല്ലോ. പ്രതികൾക്ക് എന്ത് ശിക്ഷ ലഭിക്കണമെന്നാണ് താങ്കളുടെ അഭിപ്രായം? ഇനി ആർക്കും ഇങ്ങനെ സംഭവിക്കരുത്. ഇങ്ങനെ കൊടുംക്രൂരത ചെയ്യുന്നവർ ആരായിരുന്നാലും അവർക്ക് കടുത്ത ശിക്ഷ കിട്ടണം എന്നാണ് എന്റെ അഭിപ്രായം. പക്ഷേ എന്റെ അഭിയായിരുന്നെങ്കിൽ
അവരെ സ്നേഹിക്കണമെന്നേ പറയുമായിരുന്നുള്ളൂ. വളരെ വികാരപരമായാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സഹായ വാഗ്ദാനവുമായി എത്തിയ ഹൈന്ദവ സേവാ സംഘ പ്രവർത്തകരോടും അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ തന്നെയായിരുന്നു. ജാതിയും മതവും ഒന്നും നോക്കിയല്ല അഭി ആളുകളെ സ്നേഹിച്ചിരുന്നത്. ഓർമ്മകൾ വേണം, എല്ലാത്തൊരു ഓർമ്മകൾ വേണം. മനുഷ്യമോചന വീതി ചുവന്നൊരു ചരിത്രഗാഥകൾ ഓർക്കേണം. ഇരുമ്പ് തോക്കുകളോടെതിരിട്ടൊരു മനുഷ്യ പേശികൾ ഓർക്കേണം. ധനാഢ്യ ഹുങ്കിൻ ഹിമമല നീക്കിയ കലാപഗീതികൾ ഓർക്കേണം. മാറ്റും ഭഗീരഥ സ്മൃതി വിടരേണം. വിശന്ന കുഞ്ഞിൻ നിലവിളീനി മേൽ ഉയർന്നിടല്ലീ ലോകത്തിൽ. ധനാർത്ഥ ചൂഷകർ തൻ ചാട്ടയിനി പുളഞ്ഞിടല്ലീ ലോകത്തിൽ. മതാന്ധകാരം മതിലുകൾ പണിയാൻ തുണിഞ്ഞിടല്ലീ ലോകത്തിൽ. ഓർമ്മകൾ വേണം, ഓർമ്മകൾ വേണം.